കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരേ രാമ രാമ ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ രാമ ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ രാമ രാമ ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ ഇപ്പൊ എക്കോ ഇല്ലല്ലോ. ഇല്ല. നേരത്തെ എക്കോ വരുന്നായിരുന്നു. ഞാൻ രണ്ടാമതോടെ ഇട്ടതാ. ഹരേ കൃഷ്ണ. കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ രാമ ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ കൃഷ്ണ. നമുക്ക് തുടങ്ങാം. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ ഇന്നലെ ഏതാണ് പഠിച്ചത്? എങ്ങനെയാണ് അഷ്ടാംഗ യോഗ, അല്ലെ? അഷ്ടാംഗ യോഗ ഏതൊക്കെ യോഗ എന്ന് പറഞ്ഞ് നമ്മൾ പ്രധാനമായിട്ട് യോഗകൾ ഏതൊക്കെയാണെന്നാ പഠിച്ചത്? കർമ്മയോഗം, ധ്യാനയോഗം, ഭക്തിയോഗം. അതില് പിന്നെ ധ്യാനയോഗം. ധ്യാനയോഗം തന്നെ അഷ്ടാംഗയോഗം. ഹരേ കൃഷ്ണ. അപ്പൊ അതില് ഏറ്റവും നല്ലത് ഏതാണ്? ഭക്തിയോഗയാണ് ഏറ്റവും നല്ലതെന്നാണ് പഠിച്ചത്. അപ്പൊ നമ്മൾ രണ്ടാമത്തെ ഭാഗത്തിലേക്ക് കിടക്കുകയാണ്. ഇത് നമ്മൾ പഠിച്ചതാണ്, അല്ലെ? ശത്രുവും മിത്രവും ഒക്കെ പഠിച്ചായിരുന്നു. മനസ്സ് തന്നെയാണ് ശത്രുവും മിത്രവും എന്ന് നമ്മൾ പഠിച്ചായിരുന്നു. രണ്ടാമത്തെ വിഭാഗം മൂന്നാമത്തത്, അല്ലെ? 10 മുതൽ 32 വരെയുള്ള ശ്ലോകങ്ങളാണ്. ഇതില് യോഗയിലെ പരിശീലന ഘട്ടങ്ങൾ എന്ന് വെച്ചാൽ അഷ്ടാംഗ യോഗയിലെ പരിശീലന ഘട്ടങ്ങളാണ് ഇതിൽ പറയുന്നത്. കൃഷ്ണൻ അഷ്ടാംഗ യോഗയുടെ സമ്പ്രദായങ്ങൾ വിവരിക്കുന്നു. ഫലം എന്താണ്? യോഗാരൂഢ, അല്ലെ? യോഗാരുക്ഷു ഘട്ടത്തിൽ നിന്ന് എത്തുമെന്ന പഠിച്ചത്? യോഗാരൂഢ ഘട്ടത്തിൽ, അല്ലെ? അത് തികവുറ്റ ഘട്ടമാണ്. എന്ന് വെച്ചാൽ അഡ്വാൻസ്ഡ് സ്റ്റേജ് ആണ്. ഏറ്റവും ഉയർന്ന തലത്തിലെത്തുന്നു. അവിടെയാണ് ആരെ കാണാൻ പറ്റുന്നത്? പരമാത്മാവിന്റെ ദർശനം ലഭിക്കുന്നത് എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ ഇത് വായിച്ചുള്ളൂ. ഏതൊക്കെ ഘട്ടമെന്ന് ഇവിടെ കിടപ്പുണ്ട്. അത് എനിക്ക് മറിഞ്ഞിരിക്കുകയാണ്. നിങ്ങളുടെ പടം എനിക്ക് കാണാൻ പറ്റുള്ളൂ. അത് റൈറ്റ് സൈഡിലോട്ട് വന്ന് കിടക്കുന്നു. അത് കാരണം എനിക്ക് കാണാൻ പറ്റുന്നില്ല. കൃഷ്ണൻ അഷ്ടാംഗ യോഗയുടെ സമ്പ്രദായങ്ങൾ വിവരിക്കുന്നു. ഫലം യോഗാരൂഢം, സമാധി, ധ്യാന, ധാരണ, പ്രത്യാഹാര, പ്രാണായാമം, ആസന, നിയമ, യമ. അപ്പൊ 8 ഘട്ടങ്ങളാണ്. ആദ്യത്തെ ഘട്ടം ഏതാണ്? യമം, അല്ലെ? രണ്ടാമത്തെ ഏതാണ്? നിയമം, അല്ലെ? നമ്മൾ നിയമങ്ങൾ പഠിക്കുന്നുണ്ട്, അല്ലെ? നമ്മളെല്ലാം പാലിക്കുന്നതാണ്. അത് കഴിഞ്ഞിട്ട് വരുന്നതാണ് പ്രത്യേക പോസ്റ്ററിലാണ്, അല്ലെ? ഇരിക്കുന്നത് ഒരു പ്രത്യേക രീതിക്കാണ്, അല്ലെ? വളരെ നിവർന്ന് പത്മാസനത്തിലിരിക്കണം. കാല് അല്ലെ അകത്തോട്ടിട്ട്, പിന്നെ കൈ ഇങ്ങനെ എല്ലാം വെച്ചിട്ട്, അല്ലെ? ഇങ്ങനെയാണ് വിരലുകളൊക്കെ വെക്കേണ്ടത്, അപ്പൊ അങ്ങനെ. പിന്നെ ഏതാണ്? നട്ടല് നിവർന്നിരിക്കണം. പിന്നെ അതേപോലെ തന്നെ ദൃഷ്ടി 2 തരത്തിലും പറയുന്നുണ്ട്. മൂക്കിന്റെ അറ്റത്ത് ഇവിടെ കേന്ദ്രീകരിക്കണമെന്നും പറയുന്നുണ്ട്. അഞ്ജനം എന്ന് പറയുന്നത് 2 പുരികങ്ങൾക്കിടയിൽ നമ്മളിവിടെ പൊട്ട് തടത്തില്ലേ സ്ത്രീകൾ, മാതാജിമാര്. അപ്പൊ അവിടെ അതാണ് അഞ്ജനം എന്ന് പറയുന്ന സ്ഥലമാണ്. ഇതാണ് നമ്മുടെ കോൺസെൻട്രേഷൻ കൂടുതൽ വരുന്ന സന്ധി സ്ഥാനമാണ്, അല്ലെ? അപ്പൊ അവിടെ ആണ് നമ്മൾ മിഴികൾ ഊന്നേണ്ടത്. എന്ന് വെച്ചാൽ ഇതാണ് കണ്ണ് പകുതിയെ തുറക്കാൻ പാടുള്ളൂ, അല്ലെ? കണ്ണടയ്ക്കാനും പാടില്ല, കണ്ണ് മുഴുവനായിട്ട് തുറന്നു വെക്കാനും പാടില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് കണ്ണ് വെക്കുന്നത്. അപ്പൊ ഒന്നില് ഇവിടെ നാസാരന്ധ്രത്തിന്റെ അറ്റത്തായിരിക്കണം, അല്ലെങ്കിൽ വേറെ വഴി പറയുന്നത് 2 പുരിക കൊടികൾക്ക് മധ്യത്തുള്ള ഭാഗത്താണ്. അതാണ് കുറച്ചുകൂടെ പാടല്ലേ? നമ്മുടെ ദൃഷ്ടി അങ്ങോട്ട് പോകാനാണ്. ഇവിടെ പിന്നെയും നമുക്ക് പറ്റും. നമുക്ക് സാധാരണക്കാർക്ക് പറ്റത്തില്ല, യോഗ പ്രാക്ടീസ് ചെയ്യുന്നവർക്ക് അത് പറ്റുള്ളൂ. അപ്പൊ അങ്ങനെ നീണ്ട വർഷങ്ങളാണ് ഇരിക്കുന്നത്, അല്ലെ? 1-2 ദിവസമല്ല, നീണ്ട വർഷങ്ങളാണ് അങ്ങനെ ഇരിക്കേണ്ടി വരുന്നത്. അങ്ങനെയാണ് ഏതാണ് പ്രത്യേക ആസനം എന്ന് പറയുന്നത്, അല്ലെ?
ആ ആസനത്തിൽ ഇരുന്ന് നമ്മൾ എന്ത് ചെയ്യണം? പ്രാണായാമം ചെയ്യണം. അടുത്ത ഘട്ടം എന്ന് പറയുന്നത് പ്രാണായാമ ഘട്ടമാണ്. അപ്പൊ ഈ 4 ഘട്ടങ്ങൾ എന്ന് പറഞ്ഞാൽ താഴ്ന്ന തരത്തിലുള്ള ഘട്ടങ്ങളാണ്. ആ ഘട്ടം എല്ലാ യോഗ ചെയ്യുന്നവരും പ്രാക്ടീസ് ചെയ്താല് അവർക്ക് നല്ലതാണ് എന്നുള്ളതാണ്. എന്നുവെച്ചാൽ നമ്മുടെ മനസ്സിനെ ശരീരത്തെയൊക്കെ നിയന്ത്രിക്കാനായിട്ട് നമുക്ക് പറ്റുന്നത് ഈ 4 ഘട്ടങ്ങൾ ആയി കഴിഞ്ഞാലാണ്. ആസനം പ്രാണായാമം കൂടെ കഴിയുമ്പോഴാണ് നമുക്ക് ശരിയായിട്ട് നമ്മുടെ ശരീരത്തിനെയും മനസ്സിനെയൊക്കെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കുന്നത്. അത് കഴിഞ്ഞാണ് പ്രത്യാഹാരം വരുന്നത്, അല്ലെ? നമ്മുടെ ഇന്ദ്രിയങ്ങളെ മൊത്തം നിയന്ത്രിക്കാനായിട്ട്, അതിനെല്ലാം ഞാൻ പറഞ്ഞു, ഉള്ളിലോട്ട് വലിക്കാനായിട്ട്, അല്ലെ? ഉൾവലിവ്, ഇന്ദ്രിയങ്ങൾ ഉൾവലിവാണ്. അപ്പൊ നമ്മൾ പുറത്തുള്ളതൊന്നും നമ്മൾ കാണുകയും കേൾക്കുകയോ ഒന്നും ചെയ്യത്തില്ല. എല്ലാ ഇന്ദ്രിയങ്ങളും, പഞ്ചേന്ദ്രിയങ്ങളെയും കർമ്മേന്ദ്രിയങ്ങളെയും ഇന്ദ്രിയ വിഷയങ്ങളെയും, അപ്പൊ അതിനെല്ലാം മനസ്സിലോട്ടാണ് വരുന്നത്, ഉള്ളിലോട്ട്. മനസ്സല്ലെങ്കിൽ ഹൃദയത്തിലോട്ടാണ്. അപ്പൊ അവിടെ മനസ്സിനെ നിയന്ത്രിക്കാനായിട്ട് നമുക്ക് സാധിക്കും. നമ്മൾ വെളിയിലുള്ളത് കാണുമ്പോൾ നമുക്ക് ആഗ്രഹങ്ങളൊക്കെ വരുന്നത്, അല്ലേ? നല്ല ഗന്ധം വരുമ്പോ അതെന്താണ്, ഏതാണ്, അത് ആസ്വദിക്കണമെന്ന് തോന്നുന്നു കാണുമ്പോഴ്. അപ്പൊ കാണുക എന്ന് പറയുമ്പോൾ നമുക്ക് ഇഷ്ടമുള്ള വസ്തുക്കളെ കാണുമ്പോൾ അത് നമുക്ക് ആഗ്രഹം തോന്നും. നല്ല പാട്ട് കേൾക്കുമ്പോൾ, ഭൗതികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ അതിൽ നമുക്ക് താല്പര്യം തോന്നും. നല്ല സ്പർശനം വരുമ്പോൾ അതിൽ നമുക്കിപ്പോ നമ്മളെ കുട്ടികളൊക്കെ നമ്മളൊന്ന് സ്പർശിക്കുമ്പോൾ നമുക്ക് അതിലൊരു ആസ്വാദനമാണ് വരുന്നത്, ഇന്ദ്രിയ ആസ്വാദനമാണ്, അല്ലെ? അപ്പൊ അങ്ങനെ. അപ്പം ഇന്ദ്രിയ വിഷയങ്ങൾ എന്ന് പറയുന്നത് അതാണ്: കാണുക, കേൾക്കുക, ഗന്ധം എടുക്കുക, സ്പർശിക്കുക, അല്ലെ? അങ്ങനെയുള്ള 5 ഇന്ദ്രിയങ്ങൾ, 5 ഇന്ദ്രിയ വിഷയങ്ങൾ വരും. പിന്നെ കൈകാലുകൾ, ഇതൊക്കെ നമ്മളെ കർമ്മേന്ദ്രിയങ്ങളാണ്, അല്ലെ? പിന്നെ കണ്ണ്, മൂക്ക്, ചെവി, അതൊക്കെ എന്തായിട്ട് വരുന്ന രുചിയുണ്ട്, അല്ലെ? നാവ് രുചി, അതൊരു ഇന്ദ്രിയ വിഷയമാണ്, അല്ലെ? അത് നാവ് എന്ന് പറയുന്നത് ഇന്ദ്രിയവുമാണ്. അപ്പൊ കർമ്മേന്ദ്രിയങ്ങളും ജ്ഞാനേന്ദ്രിയങ്ങളും ഇന്ദ്രിയ വിഷയങ്ങളും എല്ലാം നമ്മൾ ഉള്ളിലോട്ട് വലിക്കുമ്പോഴാണ് ഈ പ്രത്യാഹാര ഘട്ടം പൂർണ്ണമാകുന്നത്. അപ്പൊ നമുക്ക് പുറമേ ഉള്ള ഒന്നും നമ്മൾ കാണുന്നു കേൾക്കുന്നു ഒന്നുമില്ല, നമുക്ക് അത് നമ്മളെ സ്വാധീനിക്കുന്നുമില്ല. അടുത്ത ഘട്ടമാണ് ഏത് വരുന്നത്? പ്രത്യാഹാരം കഴിഞ്ഞിട്ടാണ് ധാരണ വരുന്നത്, അല്ലെ? ധാരണ സ്റ്റേജ് വരുന്നത്. അപ്പൊ ഇവിടെ പറയുന്നത് അഷ്ടാംഗ യോഗയുടെ ഉന്നത തലമായ യോഗാരൂഢത്തെ പറ്റി വിവരിച്ചതിന് ശേഷം അഷ്ടാംഗ യോഗയിൽ പൂർണ്ണത കൈവരിക്കുന്നത് എങ്ങനെയാണെന്ന് ഭഗവാൻ വിശദീകരിച്ചു കൊടുക്കുന്നു. അതിന് യമം എന്ന് പറയുമ്പോൾ നേരത്തെ പറഞ്ഞു, തീർത്ഥാടന കേന്ദ്രങ്ങളാണ് മിക്കവാറും യോജിച്ച സ്ഥലം. എന്ന് വെച്ചാല് ഭൗതികമായിട്ടുള്ള ചിന്തകളൊന്നും ഇല്ലാത്ത, മുമ്പൊക്കെ വനങ്ങളിലും അവിടെയൊക്കെ ആയിരുന്നു പോയിക്കൊണ്ടിരുന്നത്, അല്ലെ? ഇപ്പൊ വനങ്ങളൊന്നും ഇല്ലെന്താനും അവിടെ പോയി നമുക്ക് വസിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല. അപ്പൊ അതുകൊണ്ട് പറയുന്ന സ്വസ്ഥമായിട്ടിരിക്കാൻ പറ്റുന്ന ഒരു വിജനമായിട്ടുള്ള സ്ഥലം, അവിടെ ഒറ്റയ്ക്കായിരിക്കണം. എല്ലായ്പ്പോഴും മനസ്സിന് ഭഗവാന്റെ നാമം അല്ലെങ്കിൽ കീർത്തനം ഒക്കെ ഉച്ചരിക്കാനായിട്ട് ഉപയോഗിക്കണം. അപ്പൊ മനസ്സിനെ ശ്രദ്ധാപൂർവ്വം നിയന്ത്രിക്കണം എന്നാണ് പറയുന്നത്. അത് നമ്മൾ പറയുന്ന ഏതാണ്? പുറമേ ഉള്ള ഏതാണ്? എക്സ്റ്റേണൽ ഡിസിപ്ലിൻ എന്നാണ്. നിയന്ത്രിക്കുക, ഡിസിപ്ലിൻ വരുത്തുക, അല്ലെ? അപ്പൊ എക്സ്റ്റേണൽ ആയിട്ട് ഡിസിപ്ലിൻ എന്നാണ്. അപ്പൊ അതാണ് അതുകൊണ്ട് യമം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നിയമം എന്ന് പറയുമ്പം അവിടെ എന്താണ് വരുന്നത്? ഭക്ഷണം, ഉറക്കം, ജോലി, വിനോദം, ഇവയിലൊക്കെ മിതത്വം പാലിക്കുക എന്നാണ്. അപ്പൊ ഒന്നും കൂടുതലാകരുത്, കുറവാകരുത്. ഉറക്കമെല്ലാം ആവശ്യത്തിന് വേണം. ആഹാരം കഴിക്കാതെ ഇരിക്കരുത്, മിതമായിട്ട് ആഹാരം കഴിക്കണം. എന്തിനാ? ശരീരം നിലനിർത്തണമല്ലോ, അല്ലെ? അതിനു വേണ്ടി മിതത്വം, ആഹാരത്തിലെല്ലാം മിതത്വം പാലിക്കണം എന്നാണ്. അതേപോലെ കൂടുതൽ ഉറങ്ങാനും പാടില്ല, കുറവുറങ്ങാനും പാടില്ല. ആവശ്യത്തിന് ഉറക്കവും വേണം. അതൊക്കെ നമ്മുടെ ശരീരത്തിനെ നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടാണ്. നമ്മുടെ ശരീരത്തില് ബുദ്ധിയെല്ലാം പ്രയോജനപ്പെടുത്തണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. അതിന് വേണ്ടിയിട്ട് അത് പറയുന്നത് 11 മുതൽ 14 വരെയുള്ള ശ്ലോകങ്ങളിൽ ഈ കാര്യങ്ങളാണ് പറയുന്നത്. അവിടെ നമ്മൾ കുശപ്പുല്ല് വിരിച്ച് മാൻതോലില് വസ്ത്രം വിരിച്ച് ആണ് ഇരിക്കേണ്ടത്. കുശപ്പുല്ല് വിരിക്കണം, മാൻതോലാണ് വസ്ത്രം. അവിടെ വസ്ത്രം മാൻതോലില് പുറത്താണ് ഇരിക്കേണ്ടത്. അതിന് പുറത്ത് വസ്ത്രം വിരിക്കണം. അത് കഴിഞ്ഞിട്ട് ഏതാണ്? ഒരു ഇരിപ്പിടം എന്ന് പറയുന്ന അധികം പൊങ്ങാനും ഉയർച്ചയിലും പാടില്ല, തീരെ താഴ്ന്നും പാടില്ല. മീഡിയം തലത്തിലുള്ള ഒരു ഇരിപ്പിടം ആയിരിക്കണം വേണ്ടത്. ശുദ്ധമായിട്ടുള്ള പരിസരം ആയിരിക്കണം. ഇന്ദ്രിയ നിയന്ത്രണത്തിന് വേണ്ടിയിട്ട് മനസ്സ് ഏകാഗ്രമാക്കിയാണ് ഇരിക്കേണ്ടത്. അതാണ്
ഏതാണ് നിയമം എന്ന് പറയുന്നത്. അപ്പൊ ചില കാര്യങ്ങൾ ചെയ്യുക, ചില കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. ഡൂസ് ആൻഡ് ഡോൺസ് എന്ന് പറയും നമ്മള്. ഡൂസ് ആൻഡ് ഡോൺസ് ആണ് ഏതിൽ വരുന്ന ഈ നിയമങ്ങൾ. ഡോണ്ട് എന്ന് വെച്ചാൽ ഡു നോട്ട് അല്ലേ. അപ്പൊ അതാണ് അതില് വരുന്നത്. പിന്നെ 29 പിന്നെ പറയുന്നത് ഏതാണ്? പ്രാണായാമത്തെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പൊ പ്രാണായാമത്തില് പറയുന്നത് എന്താണ്? അവിടെ നമ്മൾ ശ്വാസം നിയന്ത്രിക്കുകയാണ്. അതെല്ലാവർക്കും അറിയാവുന്നതാണ്. ശരീരം കഴുത്തം ഇതാണ് ശരിയായ ഋജുരേഖയിൽ ഇങ്ങനെ പെർപെൻഡിക്കുലർ ആയിട്ട് വരണം അല്ലെ. നടുവ് നിവർത്തി പെർപെൻഡിക്കുലർ ആയിട്ട് ശരിയായ ഋജുരേഖ എന്ന് പറയുന്ന ഒരു വര വരച്ച എങ്ങനെ ഇരിക്കും അതേപോലെയാണ് നമ്മുടെ ശരീരത്തിന് നിവർത്തിയിരുത്തണം എന്നുള്ളതാണ് അവിടെ പറയുന്നത്. അങ്ങനെ നാസാരന്ധ്രത്തിലോ അല്ലെങ്കിൽ പുതിയ കൊടികൾക്കിടയിലോ ഏതാണ് ദൃഷ്ടി ഊന്നിയാണ് ഇരിക്കേണ്ടത്. ശ്വാസോച്ഛ്വാസം നിയന്ത്രിച്ച് രണ്ട് ദൂരത്തിലും ശ്വാസം പിടിച്ചു നിർത്താനായിട്ട് ഒരേപോലെ പിടിച്ചു നിർത്താനായിട്ട് യോഗിക്ക് സാധിക്കണമെന്നാണ് പറയുന്നത്. സമനിലയിൽ ശ്വാസം ഏതാണ് നാസാദ്വാരങ്ങളിൽ ശ്വാസം സമനിലയിൽ നിർത്താനായിട്ട് സാധിക്കണം. നമ്മൾ ഒന്നിൽ കൂടെ എടുക്കും, മറ്റതിൽ കൂടെ നമ്മൾ തോന്നുന്ന പോലെയൊക്കെയാണ് എടുക്കുന്നത് അല്ലെ. യോഗി അങ്ങനെ പാടില്ല എന്നുള്ളതാണ്. അപ്പൊ പ്രാണായാമത്തിൽ വരുമ്പോ ബാഹ്യ വിഷയങ്ങൾ, ഇന്ദ്രിയ സ്വാധീനം ഇവയിൽ നിന്ന് മോചിപ്പിക്കാനായിട്ട് നമുക്ക് സാധിക്കും എന്നാണ്. പ്രാണായാമം ചെയ്യുമ്പോൾ നമ്മൾ അതിൽ തന്നെ ശ്വാസം അല്ലെ, ഇൻഹെയിൽ എക്സെയിൽ എന്ന് പറയല്ലേ. യോഗ ചെയ്യുന്നവർ പ്രാണായാമം ഇത് ചെയ്യുന്നവർക്ക് അറിയാം. ഇൻഹെയിൽ എന്ന് പറയുമ്പോൾ നമ്മൾ ശ്വാസം എടുക്കുന്നു, എക്സെയിൽ എന്ന് പറയുമ്പോൾ ശ്വാസം ഇടുന്നു. അതൊക്കെ സ്ലോ ആയിട്ടല്ലേ. അപ്പൊ ഉള്ളിലെ വയറിന്റെ ഭാഗത്ത് എത്തിയിട്ട് പിന്നെ നമ്മൾ ചെസ്റ്റിന്റെ അവിടെ നിലനിർത്തിയിട്ട് ഏതാണ് ഗ്രാജുവലി ആണ് നമ്മൾ പുറത്തോട്ട് വിടുന്നത് അല്ലെ, ശ്വാസം വിടുന്നത്. അതൊക്കെ യോഗ ചെയ്യുന്നവർക്ക്, ഈ പ്രാണായാമം ചെയ്യുന്നവർക്കൊക്കെ ആയിരിക്കും. അടുത്ത് പ്രത്യാഹാരം എന്ന് പറയുമ്പോൾ ഇന്ദ്രിയ നിയന്ത്രണത്തിലൂടെ ഭൗതികതയിൽ നിന്ന് മുക്തി നേടുന്ന, അതാണ് ഞാൻ വിഡ്രോയൽ ഓഫ് സെൻസസ് എന്ന് പറഞ്ഞു. സെൻസസിനെ എന്താണ് പിൻവലിക്കുന്നു, എവിടേക്ക്? ഉള്ളിലേക്ക് പിൻവലിക്കുന്നു. അപ്പൊ അവിടെ നമ്മൾ ആഹാരമൊക്കെ കഴിക്കുന്നത് പ്രസാദം മാത്രമായിരിക്കും കഴിക്കുന്നത്. 6 മണിക്കൂർ ഉറക്കമാണ് നമുക്ക് പറഞ്ഞിരിക്കുന്നത്. അത് ചെയ്യണം. കൂടാനും കുറയാനും പാടില്ല എന്നുള്ളതാണ്. പിന്നെ ഭൗതിക ക്ലേശങ്ങളിൽ നിന്നെല്ലാം നമുക്ക് ത്രിവിധ ക്ലേശങ്ങളിൽ നിന്നെല്ലാം നമുക്ക് മോചനം ഈ ഘട്ടത്തില് ആകണം. 16-17 ശ്ലോകങ്ങളിലാണ് ഇത് പറയുന്നത്. അടുത്ത് വരുന്നത് ധാരണ ആണ്. ധാരണ എന്ന് പറയുന്നത് കോൺസെൻട്രേഷൻ ആണ്. അപ്പൊ നമുക്ക് എന്താണ്, നമ്മൾ ഇതിന്റെ ഭഗവാനിൽ തന്നെ അല്ലെങ്കിൽ ആരാണ് നമ്മുടെ ആരാധനാ കേന്ദ്രം എന്ന് വെച്ചാൽ അതിൽ തന്നെ നമ്മൾ മനസ്സിനെ അതിൽ തന്നെ നമ്മൾ എന്താണ് കേന്ദ്രീകരിക്കാനായിട്ട് നമുക്ക് സാധിക്കുക. അങ്ങനെ ഒരാഗ്രഹവും ഇല്ലാതെ ആഗ്രഹ വിമുക്തി നേടിയ അവസ്ഥയാണ് ആ ആളിനെയാണ് യോഗായുക്തൻ എന്ന് പറയുന്നത്. യോഗായുക്തൻ എന്നാണ് ആ ആളിനെ പറയുന്നത്. ധാരണ തലത്തിലെത്തുമ്പോൾ നമുക്ക് യോഗായുക്തനാകാം എന്ന് വെച്ചാൽ ഒരാഗ്രഹവും ഇല്ലാത്ത ഒരവസ്ഥ. അതെന്ന് പറയുന്നത് ആഗ്രഹ വിമുക്തം എന്ന് പറയുമ്പോൾ ഏതാണ്? ഇന്ദ്രിയങ്ങൾക്ക് അതീതനായിട്ട് വരുന്നു അല്ലെ. അപ്പൊ ഇതാ പറയുന്ന അതീന്ദ്രിയ അവസ്ഥ എന്ന് നമുക്ക് പറയാം. ഇന്ദ്രിയങ്ങളൊന്നും അങ്ങോട്ടും വെളിയിലോട്ട് പ്രവർത്തിക്കുന്നില്ല അല്ലെ. അപ്പോഴങ്ങനെ പ്രവർത്തിച്ചില്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? ഉള്ളിലോട്ട് കോൺസെൻട്രേഷൻ വരുത്താനായിട്ട് നമുക്ക് സാധിക്കും. അപ്പൊ അതീന്ദ്രിയ അവസ്ഥ എന്നാണ് അതിനെ പറയുന്നത്. അപ്പൊ ഇത് ആർക്ക് സാധിച്ചു? അംബരീഷനൊക്കെ നന്നായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു അവസ്ഥയായിരുന്നു ഇത്, അതീന്ദ്രിയ അവസ്ഥ. അതുകൊണ്ടാണ് ഏതാ ചെയ്തത്? ദുർവാസാവ് മുനി ഭൂതത്തെ സൃഷ്ടിച്ചെങ്കിൽ അഗ്നിഭൂതത്തെയാണ് സൃഷ്ടിച്ചത് അല്ലെ. എന്നിട്ട് അംബരീഷ് അവിടെ കുലുംനാഥൻ എന്നതെന്താണ്? അദ്ദേഹം യോഗായുക്തനായത് കൊണ്ടാണ് അദ്ദേഹത്തിന് അങ്ങനെ നിൽക്കാനായിട്ട് സാധിച്ചത്. എന്നുവെച്ചാൽ സെൻസസിനെ ഒന്നും അദ്ദേഹം പ്രവർത്തിപ്പിക്കുന്നില്ല എന്നാണ്. അടുത്ത അവസ്ഥയാണ് 7ാമത്തെ ഘട്ടമാണ് ധ്യാനം എന്ന് പറയുന്നത്. അതിനെ പറയുന്നത് കാറ്റ് തട്ടാത്ത ഒരു വിളക്ക് പോലെയാണ് ആ അവസ്ഥ എന്ന് പറയുന്നത്. കാറ്റ് തട്ടിയാൽ വിളക്ക് എന്ത് ചെയ്യും? ഇളകും അല്ലെ, ചഞ്ചലം ഉണ്ടാവും അല്ലെ. അതിന്റെ വിളക്ക് കത്തുന്ന ഇതിന് ചാഞ്ചല്യം വരും. അപ്പൊ ഇവിടെ എന്താണ്? നമ്മുടെ മനസ്സ് ചഞ്ചലപ്പെടുന്നേ ഇല്ല. അതുകൊണ്ടാണ് കാറ്റ് തട്ടാത്ത വിളക്ക് പോലെ എന്ന് പറയുന്നത്. അപ്പൊ തിരി എന്ത് ചെയ്യുന്നു? ആ ദീപം എന്ത് ചെയ്യുന്നില്ല? ചാഞ്ചല്യം വരുന്നില്ല കാറ്റില്ലാത്തപ്പോ. അപ്പൊ മനസ്സും അതേപോലെ
ദൃഢമായിട്ടിരിക്കുന്നു എന്നാണ്. അപ്പൊ മനസ്സിനെ നമുക്ക് നിയന്ത്രിക്കാനായിട്ട് നേരത്തെ ഏതാ ഇന്ദ്രിയങ്ങളെയാണ് നിയന്ത്രിച്ചത് അല്ലേ? ഏറ്റവും വലിയ ഇന്ദ്രിയ അതാണ് മനസ്സാണ് അല്ലെ, ആന്തരിക ഇന്ദ്രിയ. അതിനെ നിയന്ത്രിക്കാൻ ഈ ധ്യാനാവസ്ഥയില് പറ്റും. കാറ്റ് തട്ടാത്ത ദീപം പോലെ നമുക്ക് മനസ്സിനെ നിയന്ത്രിച്ച് നിർത്താനായിട്ട് സാധിക്കും. അപ്പൊ നമുക്ക് അതീന്ദ്രിയ സത്ത, അത് ഭഗവാനോ പരമാത്മാവ് ആരാണ് ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ അത് ബ്രഹ്മജ്യോതിസോ ആരാണ് ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ യോഗി ആരെയാണ് ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാല് അതിൽ മനസ്സുറപ്പിച്ച് ഭൗതികമായ ഒന്നിനാലും സ്വാധീനിക്കപ്പെടാത്ത അവസ്ഥയിൽ നിലകൊള്ളുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. അത് ഏത് ഘട്ടത്തിലാണ്? ധ്യാന അവസ്ഥയിലാണ് അങ്ങനെ എത്തുക. അടുത്ത 20-23 ശ്ലോകങ്ങളില് സമാധിസ്ഥനായ ഒരാളിനെ, യോഗിയെ കുറിച്ചാണ് പറയുന്നത്. സമാധിസ്ഥനായ യോഗിയെ ദിവ്യ ഇന്ദ്രിയങ്ങൾ അതീന്ദ്രിയാവസ്ഥയിൽ എത്തിച്ച് അളവറ്റ ആനന്ദം അനുഭവിക്കുന്ന അവസ്ഥയാണ്. കാരണം എന്താ? മനസ്സിനെ നിയന്ത്രിച്ചു കഴിഞ്ഞ് അല്ലെ, ബാക്കി എല്ലാത്തിനും ആദ്യമേ നിയന്ത്രിച്ചു കഴിഞ്ഞു. അപ്പൊ ഇപ്പൊ ഏതിലാ എടുത്തേ? ഇപ്പൊ ആളിന് വേറെ ഒന്നിലും ശ്രദ്ധയില്ല, ഭഗവാനിൽ അല്ലെങ്കിൽ ആരെയാണോ നമ്മൾ ഉദ്ദേശിച്ച് അതില് മാത്രം എത്തിച്ചേർന്ന് ദിവ്യമായ ഇന്ദ്രിയങ്ങളാണ് അദ്ദേഹത്തിന് അപ്പോഴെന്നാ പറയുന്നത്. ദിവ്യ ഇന്ദ്രിയം മനസ്സെന്തായിട്ട് മാറി? ദിവ്യമായിട്ടുള്ള ഇന്ദ്രിയം മനസ്സായിട്ട് മാറുന്നു. അപ്പൊ ആ അതീന്ദ്രിയ അവസ്ഥയിലാണ് അളവറ്റ ആനന്ദം അനുഭവിക്കാനായിട്ട് സാധിക്കുന്നത്. എന്ന് വെച്ചാൽ ഭഗവാൻ എന്ത് ചെയ്യുന്ന നേരിൽ കാണുന്ന ഭഗവാനല്ല, ആരാണെന്ന് വെച്ചാൽ പരമാത്മാവാണോ ഭഗവാനാണോ അല്ലെങ്കിൽ ആ ബ്രഹ്മനെയാണോ ബ്രഹ്മജ്യോതിയാണോ എന്ന് ആരെയെന്ന് വെച്ചാൽ എന്ത് ചെയ്യുന്നു? അത് കാണാനായിട്ട് സാധിക്കുന്ന ഒരവസ്ഥയാണ് ഏതായി സമാധി അവസ്ഥയിൽ പറ്റുന്നത്. അപ്പൊ അങ്ങനെ എത്തിയവർക്ക് എന്താണ്? സത്യത്തെ മനസ്സിലാക്കി കണ്ടറിഞ്ഞവർ, കണ്ട് അറിഞ്ഞു എന്നാണ് അവിടെ പറയുന്നത്. കണ്ടറിഞ്ഞവർ എന്നാണ് പറയുന്നത്. കാണുന്നു, അറിയുന്നു അല്ലെ? അപ്പൊ കണ്ടറിഞ്ഞവർ എന്താണ്? അവർക്ക് പിന്നെ തിരിച്ചു വരവില്ല എന്നാണ്. എല്ലാ ഭൗതിക ക്ലേശങ്ങളിൽ നിന്നും മുക്തി നേടി ഭഗവത് ദർശനം. നമ്മൾ പറയും ഭഗവത് ദർശനം, കാരണം എന്താണ്? നമ്മൾ ഭക്തി യോഗയിലാണ് വിശ്വസിക്കുന്നത് അല്ലെ? അപ്പൊ എന്താണ്? നമുക്ക് ഭഗവത് ദർശനം നേടിക്കഴിഞ്ഞു എന്നാണ് പറയുന്നത്. അപ്പൊ ഈ ധ്യാനാവസ്ഥയിൽ മനസ്സ് എവിടെയാണോ കേന്ദ്രീകരിക്കുന്നത്, ബ്രഹ്മനാണോ പരമാത്മാവാണോ ഭഗവാനാണോ എവിടെയെന്ന് വെച്ചാല് അവിടെ എത്തിച്ചേരുന്നു. അങ്ങനെ ആ വ്യക്തി യോഗി ആരായിട്ട് മാറുന്നു? സമാധിസ്ഥനായിട്ട് മാറുന്നു. സമാധിയിലെത്തിയ ആളല്ലേ സമാധിസ്ഥനായിട്ട് മാറുന്നു. അപ്പൊ ഇതിന്റെ ഇടയിൽ നമ്മൾ എന്താണ് ഷഡ്ചക്രത്തെ കുറിച്ചൊക്കെ നമ്മൾ പഠിക്കുന്നുണ്ട് അല്ലെ? ഷഡ്ചക്രം എന്ന് പറയുന്നത് നമുക്ക് ചിത്രം കാണിക്കുമ്പോൾ നമ്മൾ ഏതാണ്? നമ്മുടെ മൂലാധാരം സുഷുമ്നാ കാണ്ഡത്തിന്റെ ഏറ്റവും താഴെ നിന്ന് തുടങ്ങി ഓരോ ചക്രങ്ങൾ ഇങ്ങനെ മേളില് വന്ന് പിന്നെ എന്താണ് നെറ്റിയിൽ വന്ന് പിന്നെ ഏതാണ് ഇവിടെ കൂടെ തലയുടെ സഹസ്രാരത്തിൽ കൂടെ പുറത്തോട്ട് പോകുന്നു. അവിടെ ഒരു യോഗിയുടെ ചിത്രം കാണിച്ചിരുന്നില്ലേ നേരത്തെ? അപ്പൊ ആ സഹസ്രാരത്തിൽ കൂടെ നമ്മുടെ ആത്മാവ് എവിടെ പോകുന്ന, എവിടെയാണ് നമുക്ക് എത്തിച്ചേരേണ്ടതെന്ന് വെച്ചാൽ അവിടെയാണ് എത്തിച്ചേരുന്നത്. അപ്പൊ മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരം, ആനഹത, വിശുദ്ധ, പിന്നെ ഏതാണ് അജന അല്ലെ? അതാണ് 6 ചക്രങ്ങൾ, ഷഡ്ചക്രങ്ങളായിട്ട് വരുന്നത്. ഈ 6 ചക്രത്തിൽ കൂടെ എന്താണ് നമ്മൾ കടന്നാണ് എവിടെ എത്തുന്ന? സഹസ്രാരം നെറ്റിയില് മധ്യഭാഗത്തുള്ളത്. അത് പൊട്ടിയാണ് ഏതാണ് പുറത്തോട്ട് പോകുന്നത്, അല്ലെങ്കിൽ തുറന്ന് എന്ത് ചെയ്യുന്ന നമുക്ക് കൊച്ചുകുട്ടികളിലൊക്കെ ഇവിടെ അറിയാല്ലേ, നമ്മള് ഭസ്മൊക്കെ ഇട്ട് കൊടുക്കൂല്ലേ കുളിപ്പിച്ചിട്ട് ആ സ്ഥാനം. കുഞ്ഞുങ്ങളെ കുളിപ്പിച്ച് ഭസ്മം ഇടത്തില്ലേ? അവിടെ ഇച്ചിരി ഒരു സോഫ്റ്റ് ആയിട്ടല്ലേ ഇരിക്കുന്നത്. അപ്പൊ കുഞ്ഞുങ്ങൾക്കാകുമ്പോഴാണ് നമുക്ക് നന്നായിട്ട് മനസ്സിലാകുന്നത്. അവിടെ നമ്മൾ തൊട്ടാൽ ഒരു ഇത് കാണുമല്ലോ, ഒരു ഏതാണ് ചലനം കാണുമല്ലേ? അപ്പൊ അവിടെയാണ് നമ്മൾ വളരെ സോഫ്റ്റ് ആയിട്ട് കൈകാര്യം ചെയ്യും കുട്ടികളുടേത്. അപ്പൊ അതാണ് ഏതെന്ന് പറയുന്ന ഈ പിന്നെ ഏതാണ് ഷഡ്ചക്ര. ഇതിൽ പടങ്ങളും ഉണ്ടെന്ന് നോക്കാം. ഇത് ഏതാണ്? വേറെ ഒരുപാട് യോഗകളെ കുറിച്ച് നമ്മൾ പഠിക്കുന്നുണ്ട്. ചെയറിലിരുന്ന് പിന്നെ ഏതാ പ്രഗ്നന്റ് ലേഡീസ് ചെയ്യുന്നത് പല യോഗകൾ. അതാണ് ഈ കാണിച്ചിരിക്കുന്ന തലകുത്തി നിന്ന് ഒക്കെ കാണിക്കുന്ന മണ്ണിനടിയിൽ തല പോറ്റി വെച്ചിട്ടുള്ള പല യോഗകൾ. ഇതൊന്നും ശരിക്കുള്ള യോഗകളല്ല, ഇതെല്ലാം ഫിസിക്കൽ എക്സർസൈസസ് ആണ് ഇതൊക്കെ അല്ലെ? ശരീരത്തിന് വ്യായാമം കൊടുക്കുന്ന കാര്യങ്ങളാണ് ഈ എക്സർസൈസസ് എന്നൊക്കെ. അത് ശരിക്കുള്ള യോഗയല്ല.
യോഗ എന്ന് പറയുമ്പോൾ അത് ഏതിലോട്ട് നയിക്കണം? ഭഗവാനുമായി ബന്ധപ്പെടാനായിട്ട് സഹായിക്കുന്നതിന് മാത്രമേ നമ്മൾ യഥാർത്ഥത്തിലുള്ള യോഗയായിട്ട് കണക്കാക്കുന്നുള്ളൂ. ഇത് നമ്മുടെ ശരീരത്തില് വ്യായാമം കൊടുക്കുന്നത്, അതിന്റെ ഭാഗമായിട്ട് പ്രാണായാമം എല്ലാം നമ്മൾ ചെയ്യുന്നു. ശരിക്കും നമുക്ക് ഭഗവാനുമായിട്ട് ബന്ധപ്പെടാനും ഏത് വേണമെന്നാണ് പറയുന്ന യോഗ നമുക്ക് ആവശ്യമായിട്ട് വരുന്നുണ്ട്. ഹരേ കൃഷ്ണ. ഇത് ഏതാ വരുന്നത്? ഈ ഷഡ്ചക്രങ്ങള് 5 അല്ലെ? അഷ്ടാംഗ യോഗ 8 അംഗം അല്ലെങ്കിൽ ബന്ധനം, ഭഗവാനുമായിട്ട് നമ്മളെ ബന്ധിപ്പിക്കുന്നതാണ് ബന്ധനം എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഭഗവാൻ ഇവിടെ കൈ കൊടുക്കുന്നില്ല, പക്ഷെ ഭഗവാനെ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ദർശിക്കാനായിട്ട് സമാധിസ്ഥനാകുന്ന ആളിന് സാധിക്കും. അപ്പൊ ഇത് 8 ചക്രമായിട്ടാണ് കാണിച്ചിരിക്കുന്നത് അല്ലെ? നിയമ ആസന പ്രാണായാമ പ്രത്യാഹാര ധാരണ, പിന്നെ ഏതാണ്? ധ്യാന സമാധി. അങ്ങനെ ഒരു ചക്രമായിട്ട് ഇതിനെ കാണിച്ചിരിക്കുകയാണ്. അതിലെ കാര്യങ്ങളൊക്കെ വിശദീകരിച്ച് പറഞ്ഞു കഴിഞ്ഞു. യമ എന്ന് പറയുമ്പോൾ എക്സ്റ്റേണൽ ആയിട്ടുള്ള ഡിസിപ്ലിൻ, നമ്മളെ ബാഹ്യമായിട്ടുള്ള ഇന്ദ്രിയങ്ങളെയൊക്കെ നിയന്ത്രിക്കുന്നത്. ഇന്റേണൽ ഡിസിപ്ലിന് അതാണ് നിയമ എന്ന് വെച്ചാൽ നമ്മളെ മിതമായ ആഹാരം അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞില്ലേ, ഭക്ഷണം, ഉറക്കം, അതൊക്കെയാണ് നിയമത്തിൽ വരുന്നത്. ആസന, ഇരിക്കണം, മെഡിറ്റേഷൻ എങ്ങനെ ഇരിക്കണം, പിന്നീട് ബ്രീത്ത് കൺട്രോള്, പ്രാണായാമ, പ്രത്യാഹാര സെൻസസിനെയൊക്കെ എന്തിനാ വലിക്കുന്നതാണ്. ധാരണ എന്ന് പറയുമ്പോൾ എന്താ പറയുന്ന? കോൺസെൻട്രേഷൻ അല്ലെ? എന്ന് വെച്ചാൽ ആരെയാണ് നമുക്ക് ആവശ്യം എന്ന് വെച്ചാൽ അവരിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന. അപ്പൊ അവിടെ നമുക്ക് ആരാണോ വേണ്ടത് എന്നുള്ള ഫസ്റ്റ് ഘട്ടമായിട്ട് വരും. രണ്ടാമത്തെ ധ്യാനം ആകുമ്പോൾ ഇതാണ് കുറച്ചും കൂടെ ഡീപ്പായിട്ടുള്ള മെഡിറ്റേഷൻ ആകും അല്ലെ? സമാധി എന്ന് പറയുമ്പോൾ ഏതാണ്? അതിലങ്ങ് ഉൾക്കൊണ്ട് കഴിഞ്ഞ് അല്ലേ, അതില് അങ്ങ് ആയിക്കഴിഞ്ഞ് നമ്മളല്ലേ, നമ്മൾ ഭഗവാന് ആരെയാണോന്ന് വെച്ചാൽ അവരെ ദർശിക്കുന്ന യൂണിയൻ എന്നാണ് പറഞ്ഞ്. ബ്രഹ്മജ്യോതിയിലാണോ അല്ലെങ്കിൽ നമ്മൾ പരമാത്മാവിലാണോ പിന്നെ ഭഗവാനിലാണോ അവിടെ എത്തിച്ചേരേണ്ടടുത്ത് എത്തിച്ചേരുന്ന അവസ്ഥയാണ് ഏതെന്ന് പറയുന്നത്? സമാധി എന്ന് പറയുന്നത്. അതായത് ഇവിടെ കണ്ടില്ലേ, സഹസ്രാരത്തിലൂടെ ആത്മാവ് പുറത്തോട്ട് പോകുന്നു. യോഗി കണ്ട എല്ലാം നിയന്ത്രിച്ചിരിക്കുന്ന പോസ്റ്റർ കണ്ടില്ല? ഈ പോസ്റ്ററിൽ ഏതാണ്? വർഷങ്ങളോളം ഇരിക്കുകയാണ് അല്ലെ? പണ്ടൊക്കെ സത്യയുഗത്തിലൊക്കെ 10,000 20,000 വർഷങ്ങളൊക്കെ ഇരിക്കും. എന്നുവെച്ചാൽ അന്ന് 1,00,000 വയസ്സുണ്ടായിരുന്നു അല്ലെ? അപ്പൊ അങ്ങനെ നമ്മുടെ ആരാണ്? പ്രഹ്ലാദന്റെ പിതാവ്, അവരെല്ലാം അങ്ങനെ ഇരുന്നവരാണ്. ഹിരണ്യകശിപുവൊക്കെ അങ്ങനെ ഇരുന്നാണ് ശിവനെ ബ്രഹ്മാവിനെയൊക്കെ പ്രീതിപ്പെടുത്തി ഓരോ വരങ്ങള് വാങ്ങിക്കൊണ്ടിരുന്നത്. അപ്പൊ സമാധിസ്ഥനായ ആളാണ്. ദൃഷ്ടി കണ്ടില്ലേ? ഈ പുരിയക്കൊടിക്ക് ഉള്ളിലാണ് അല്ലെ, മധ്യത്താണ് ദൃഷ്ടി പതിപ്പിച്ചിരിക്കുന്നത് അല്ലെ? അപ്പൊ പകുതി തുറന്ന ദൃഷ്ടിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇതാണ് സഹസ്രാരം. അവിടെ കൂടെ ആത്മാവ് പുറത്തോട്ട് പോകുന്നതാണ് കാണിച്ചിരിക്കുന്നത്. അപ്പൊ ഇവിടെ നിയമം ആസന, ഇതിനെ കുറിച്ച് ഞാൻ പറഞ്ഞ കാര്യങ്ങളെ കുറിച്ച് ഇവിടെ പറഞ്ഞിരിക്കുന്നതാണ്. പ്രത്യാഹാരം, ധാരണ, ധ്യാനം, സമാധി അല്ലെ? ഏറ്റവും വലിയ പ്രയാസങ്ങൾക്കിടയിലും ഒരാൾ ഒരിക്കലും കുലുങ്ങില്ല. എന്ന് വെച്ചാൽ വെള്ളപ്പൊക്കം വന്നാലോ അല്ലെങ്കിൽ ഭൂകമ്പം വന്നാലോ പിന്നെ വരൾച്ച വന്നാലോ കൊടുങ്കാറ്റ് വന്നാലോ ഒന്നും ഇളകാത്ത, എന്ന് വെച്ചാൽ ഇതൊന്നും അദ്ദേഹം അറിയുന്നില്ല എന്നുള്ളതാണ് അല്ലെ? നമ്മൾ അഥർവത്തിൽ മമ്മൂട്ടി തപസ് ചെയ്യുന്ന കണ്ടിട്ടുണ്ടല്ലേ ഒറ്റക്കാലിലൊക്കെ? അപ്പൊ അതേപോലെ എന്ത് പ്രകോപനം വന്നാലും ഇളകാത്ത ഒരവസ്ഥയാണ്. അപ്പൊ ഭൗതിക സമ്പർക്കത്തിൽ നിന്നുണ്ടാകുന്ന എല്ലാ ദുരിതങ്ങളിൽ നിന്നുള്ള യഥാർത്ഥ സ്വാതന്ത്ര്യമാണിത്. അപ്പൊ ത്രിവിധ ക്ലേശങ്ങളൊന്നും അറിയാലോ, ത്രിവിധ ആദി ഭൗതികം, ആദി ദൈവിക, ആധ്യാത്മികം അല്ലെ? അതൊന്നും ആരെ ബാധിക്കത്തില്ല, ഈ സമാധിസ്ഥനായ ആളിന് ബാധിക്കത്തില്ല. ഇത് നമ്മൾ പറയുന്ന യോഗകൾ പലതുണ്ട് അല്ലെ? കർമ്മയോഗ, ജ്ഞാനയോഗ, അഷ്ടാംഗയോഗ, ഭക്തിയോഗ. ഇത് ഏതാണ്? ലാഡറാണ് അല്ലെ? ഒരു കോണിപ്പടിയാണ്. നമ്മൾ എവിടെ നിന്ന് തുടങ്ങുന്നു? കർമ്മയോഗയിൽ നിന്ന് തുടങ്ങുന്നു. ആദ്യം കർമ്മകാണ്ഡമാണ്. അതിന് താഴെ എന്ന് വെച്ചാൽ നമ്മൾ മൃഗതുല്യമായിട്ടാണ് കർമ്മകാണ്ഡം, ഫലം ഇച്ഛിച്ചുകൊണ്ട് കർമ്മങ്ങൾ ചെയ്യുന്നു. അതിൽ നിന്ന് നമ്മൾ പുരോഗമിച്ച് കർമ്മയോഗയിലെത്തുമ്പോൾ നമ്മൾ കർമ്മം ചെയ്യുന്ന ഭഗവാന് വേണ്ടിയിട്ട് അല്ലെ? നമ്മളെ ഉത്തരവാദിത്തങ്ങൾ നമ്മൾക്ക് ചെയ്യുന്നു. ധർമ്മം എന്ന് പറയുന്നു, കടമ എന്ന് പറയുമ്പോൾ ധർമ്മം എന്നാണ്. നമ്മൾ ഓരോരുത്തരും
ഏതവസ്ഥയിലാണോ, ഏത് വർണ്ണത്തിലാണോ, ഏത് ആശ്രമത്തിലാണോ നമ്മൾ ചെയ്യേണ്ട കർമ്മങ്ങളെല്ലാം ഭഗവാൻ അർപ്പിച്ച് സമർപ്പിച്ച് ഫലമെല്ലാം ഭഗവാന് നൽകിക്കൊണ്ട് ചെയ്യുമ്പോൾ കർമ്മയോഗം. പിന്നെ ഏതാണ് ഗ്രന്ഥങ്ങളെല്ലാം വായിച്ച്, നമ്മുടെ ഗ്രന്ഥമാണ് കൊടുത്തിരിക്കുന്നത്, അതൊക്കെ വായിച്ചും പിന്നെ ഗുരുക്കന്മാരിൽ നിന്നൊക്കെ കേട്ടറിഞ്ഞും ഒക്കെ എന്താണ് വായിച്ചും കേട്ടും പറഞ്ഞു കേട്ടും ഒക്കെ എന്ത് ചെയ്യുന്നു ജ്ഞാനയോഗ, ഭഗവാനെ കുറിച്ച് ആത്മാവിനെ കുറിച്ചും ഒക്കെ ഉള്ള യഥാർത്ഥ ജ്ഞാനം, ഭഗവാനുമായിട്ടുള്ള ബന്ധം, ഭൗതിക പ്രകൃതിയുടെ സ്വഭാവം ഇതെല്ലാം പഠിച്ചു കഴിയുന്നു. ത്രിഗുണങ്ങൾ എങ്ങനെ സ്വാധീനിക്കുന്നു, പിന്നെ ത്രിവിധ ക്ലേശങ്ങൾ എങ്ങനെയാണ് നമ്മളെ ബാധിക്കുന്നത്, ഇതെല്ലാം നമ്മൾ ജ്ഞാനയോഗയിൽ പഠിച്ചു കഴിയും. അത് കഴിഞ്ഞിട്ട് ഇതെല്ലാം കഴിഞ്ഞ് വേണം നമ്മൾ ഏത് ചെയ്യാൻ, ധ്യാനയോഗം ചെയ്യാനെന്നാണ്. അഷ്ടാംഗയോഗ ഏതാ വരുന്നത്? ധ്യാനയോഗയാണ് അല്ലേ. അപ്പൊ അഷ്ടാംഗ യോഗയിൽ എത്തണമെങ്കിൽ നമ്മൾ ആദ്യം കുറെ പ്രാഥമികമായിട്ട് കുറെ കാര്യങ്ങൾ അറിഞ്ഞിട്ട് വേണം ഏത് ചെയ്യാനെന്ന് പറഞ്ഞിട്ടുണ്ട്, ധ്യാനയോഗം ചെയ്യാനെന്ന് ഇന്നലെ നമ്മൾ പറഞ്ഞതാണ് അല്ലേ. അപ്പൊ ഈ കർമ്മയോഗവും ജ്ഞാനയോഗവും എല്ലാം കഴിഞ്ഞ് നമുക്ക് എവിടെ എത്താൻ പറ്റുള്ളൂ? ഒരു യോഗിയായിട്ട് മാറാനായിട്ട് സാധിക്കും. എന്ന് വെച്ചാൽ ഇതേപോലെ തപസ് ചെയ്യുന്ന ഒരാളായിട്ട് മാറാൻ പറ്റും. അവിടെയാണ് നമ്മൾ 8 ഘട്ടങ്ങൾ കണ്ടത്. അപ്പൊ ഈ 8 ഘട്ടങ്ങളെല്ലാം പ്രത്യേകിച്ച് ഏതാണ് ധാരണ അവസ്ഥയിലൊക്കെ ആകുമ്പം അല്ലെങ്കിൽ ധ്യാന അവസ്ഥയിലാകുമ്പോ ആ യോഗി ശരിക്കും ആരായിട്ട് മാറണം? ഒരു ഭക്തി യോഗിയായിട്ട് മാറണം എന്നാണ് പറയുന്നത്. എങ്കിലേ നമുക്ക് ഭഗവാനെ പ്രാപിക്കാനായിട്ട് പറ്റും. അല്ലെങ്കിൽ അവരെവിടെ എത്തും? ബ്രഹ്മനിലോ അല്ലെങ്കിൽ പരമാത്മാവിലോ എത്തുകയുള്ളൂ. അതൊക്കെ ഭാഗികം എന്ന് നമ്മൾ ഇന്നലെ പഠിച്ചു അല്ലെ. ഭാഗികമാണ്. അപ്പൊ പൂർണ്ണമായിട്ടുള്ളത് ഭഗവാനാണ്. ആ ഭഗവാനിൽ എത്തണമെങ്കിൽ ഏത് തന്നെ വേണം? ഭക്തിയോഗ തന്നെ വേണം. അപ്പൊ ഈ ലാസ്റ്റ് ഘട്ടം, അഷ്ടാംഗ യോഗയുടെ ലാസ്റ്റ് ഘട്ടങ്ങളിൽ എത്തുമ്പോ ധ്യാനത്തിലോ അല്ലെ ധാരണ കഴിയുമ്പോ തന്നെ ഏതിലെത്തണം? ഈ നമ്മൾ ഭക്തിയിലോട്ട് എത്തണം. ഭഗവാന് മനസ്സിൽ പ്രതിഷ്ഠിച്ച് വേണം നമ്മൾ പിന്നെയുള്ള ബാക്കി 2 ഘട്ടങ്ങളും ചെയ്യാനായിട്ട്. അങ്ങനെ ചെയ്യുന്ന ആൾക്ക് ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കുക. അപ്പൊ ഏറ്റവും യോജിച്ച ഘട്ടം ഏതാണ്? ഭക്തി യോഗ. ഏതാണ്? ഭക്തിയോഗയാണ്. ഈ ഭക്തിയോഗം എന്ന് പറയുമ്പോൾ അതിൽ ധ്യാനയോഗവും ജ്ഞാനയോഗവും കർമ്മയോഗവും എല്ലാം പെടും എന്നുള്ളതാണ്. മറ്റ് യോഗകളിൽ കർമ്മയോഗയിൽ ഏത് കാണത്തില്ല? ജ്ഞാനയോഗയും അഷ്ടാംഗയോഗയും കാണത്തില്ല. ജ്ഞാനയോഗയിൽ എന്ത് കാണത്തില്ല? അഷ്ടാംഗയോഗയും ഭക്തിയോഗയും ഒന്നും കാണത്തില്ല. അതേസമയം ഭക്തിയോഗയിൽ ഈ താഴെയുള്ള യോഗങ്ങളെല്ലാം അതിൽ പെടാം എന്നാണ്. എന്ന് വെച്ചാൽ നമ്മൾ മനസ്സിനെയൊക്കെ നിയന്ത്രിക്കുന്ന രീതി വേറെ ആയിരിക്കും. ഭക്തിയോഗയിലെത്തിയ ആള് നിയന്ത്രിതമായിട്ട് അങ്ങനെ ഏതാണ് സെൻസസിനെ ഒന്നും നിയന്ത്രിക്കേണ്ട കാര്യം വരത്തില്ല. നമ്മൾ സെൻസസിനെയൊക്കെ ഇന്ദ്രിയങ്ങളെയൊക്കെ ഭഗവാന്റെ സേവനത്തിന് ഉപയോഗിക്കും. ഫ്രീ ആയിട്ടാണ് നമ്മൾ ചെയ്യുന്നത് അല്ലേ. ഇതാണ് നമ്മൾ പിടിച്ചു നിർത്തി അടക്കി നിർത്തിയൊന്നും അല്ല ചെയ്യുന്നത് അല്ലെ. ഇന്ദ്രിയങ്ങളെയൊന്നും നമ്മൾ അടക്കി നിർത്തുന്നില്ല. ഭക്തിയോഗയിലുള്ളവര് ഇന്ദ്രിയങ്ങളെയൊക്കെ അംബരീഷ് മഹാരാജാവിനെ പോലെ എല്ലാം ഭഗവാന്റെ സേവനത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാം. അപ്പൊ എല്ലാ യോഗങ്ങളും ഇവിടെ പറയുന്നു ഏത് ഈ ഭക്തിയോഗയുടെ ലക്ഷ്യത്തിൽ എത്തിക്കാനുള്ള പുരോഗതിയാണ്. അപ്പൊ ലാഡർ അതാണ് കാണിച്ചിരിക്കുന്നത്. ഹരേ കൃഷ്ണ. പിന്നെ ഇത് പ്രത്യാഹാരാവസ്ഥയിലാണ് 16ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. അർജുന വളരെ കുറച്ച് മാത്രം പ്രത്യാഹാരത്തിൽ നമ്മൾ പറയുന്നുണ്ട് ആഹാരം ഉറക്കം. 16ഉം 17 ശ്ലോകങ്ങൾ അതാണ്. ആഹാരം ഉറക്കം ഇവയൊക്കെ നിയന്ത്രിക്കണം എന്നാണ് പറയുന്നത് അല്ലെ. അപ്പൊ അതെല്ലാം നിദ്രയെ കീഴ്പ്പെടുത്തിയവനാണ് അർജുനൻ അല്ലെ. അപ്പൊ അർജുനന് എത്ര വേണമെങ്കിലും ഉറക്കത്തെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. കാരണം എന്താ? അർജുനൻ രാത്രിയും ആയുധാഭ്യാസം പഠിച്ച ആളാണ് അല്ലെ, നടത്തിയിരുന്ന ആളാ, പ്രാക്ടീസ് ചെയ്തിരുന്ന ആളാണ്. രാത്രിയും യുദ്ധം ചെയ്യാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കും. അതേപോലെ 2 കൈ കൊണ്ടും ഒരേപോലെ അമ്പെയ്യാനൊക്കെ അദ്ദേഹത്തിന് യുദ്ധം ചെയ്യാൻ 2 കൈ കൊണ്ടും ചെയ്യാൻ. എല്ലാവർക്കും വലത് കൈയല്ലേ, ഇദ്ദേഹത്തിന് 2 കൈ കൊണ്ട് ഒരേപോലെ യുദ്ധം ചെയ്യാനായിട്ട് എല്ലാ അസ്ത്രങ്ങളും പ്രയോഗിക്കാനായിട്ട് സാധിച്ചിരുന്നു. അപ്പം അതൊക്കെ എന്താണ്? നിദ്രയെ മനസ്സിനെയൊക്കെ നിയന്ത്രിച്ചാണ് അദ്ദേഹം ചെയ്തത്. മനസ്സിനെയൊക്കെ നിയന്ത്രിച്ചത് കൊണ്ടാണ് അദ്ദേഹത്തിന് കറങ്ങുന്ന പക്ഷിയുടെ അല്ലെ കണ്ണില് അമ്പെയ്യാനൊക്കെ പറ്റിയത് അല്ലെ. ദ്രൗപദിയെ അങ്ങനെ വിവാഹം കഴിക്കാനൊക്കെ പറ്റിയത് അത്രയ്ക്ക് കോൺസെൻട്രേഷൻ പവർ അദ്ദേഹത്തിന് ഉള്ളത് കൊണ്ടാണ്. അപ്പൊ ഇതാണ് പ്രത്യാഹാരം എല്ലാം ശരിയായാലും ഓരോന്ന് അടുത്തതിന്റെ ചവിട്ടുപടിയാണ്. അപ്പൊ ആദ്യത്തേതൊക്കെ ശരിയാകുമ്പോഴേ നമുക്ക് ധാരണയിലെത്താനും പിന്നെ സെൻസസിനെ നിയന്ത്രിച്ചാലല്ലേ നമുക്ക് ആഹാരത്തിനെയൊക്കെ നിയന്ത്രിക്കാൻ പറ്റൂ അല്ലേ. അപ്പൊ അതൊക്കെ കിട്ടിക്കഴിഞ്ഞാല് നമുക്ക് ധാരണയിലെത്തി കോൺസെൻട്രേഷൻ
നമുക്ക് പുരോഗമിപ്പിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഇവിടെ പറയുന്ന വളരെ കുറച്ച് മാത്രം ഭക്ഷിക്കുന്നവർക്കും ഏറെ ഭക്ഷിക്കുന്നവർക്കും ഉറക്കമില്ലാത്തവർക്കും വേണ്ടതിലേറെ ഉറങ്ങുന്നവർക്കും യോഗിയാകാൻ കഴിയില്ല എന്നാണ് 16 ഭഗവാൻ പറഞ്ഞത് അല്ലെ. അപ്പൊ അങ്ങനെ എന്താണ് 17 ഏതാണ് പറയുന്നത്? ആ കാര്യങ്ങൾ തന്നെയാണ്. ഭൗതിക വിഷയങ്ങളിൽ നിന്നും മോചനം നേടുന്ന കാര്യമാണ് 17 പറയുന്നത്. സ്വഭാവേന അവിടെ എന്താണ് മനസ്സ് എവിടെയൊക്കെ അലഞ്ഞു തിരിയുന്നുവോ അവിടെ നിന്നെല്ലാം പിൻവലിച്ച് അതിനെ ആത്മാവില് അധീശമാക്കണം എന്നിവിടെ പറയുന്നുണ്ട്. അപ്പൊ ഇവിടെ സ്ഥൈര്യത്തോടും വിശ്വാസത്തോടും കൂടി യോഗം പരിശീലിക്കപ്പെടുവാനായിട്ട് നമുക്ക് എന്താണ് ഇതെല്ലാം നമുക്ക് നിയന്ത്രിക്കണം. മനസ്സിൽ തോന്നിയ ഭൗതികങ്ങളായ ആഗ്രഹങ്ങളെയൊക്കെ ഉപേക്ഷിക്കണം എന്നാണ് പറയുന്നത്. അപ്പൊ ക്രമേണ പടിപടിയായിട്ട് ഭഗവാനിലും വിശ്വാസം അർപ്പിച്ച് തന്നിലും ഭഗവാനിലും ഗുരുവിലും ഒക്കെ വിശ്വാസം അർപ്പിച്ച് ബുദ്ധിയുടെ സഹായത്താലാണ് നമുക്ക് മുകളിലോട്ട് പോകാനായിട്ട് സാധിക്കുന്നത് എന്നിവിടെ പറയുന്നു. ഹരികൃഷ്ണ. അടുത്ത 24 ശ്ലോകത്തില് പറയുന്ന യോഗിയാകാനുള്ള യോഗ്യതകൾ അതാണ് ഇവിടെ 24 ഇവിടെ കണ്ടോ 24 ശ്ലോകത്തില് പറയുന്നത് യോഗിയാകാനുള്ള യോഗ്യതകൾ എന്തൊക്കെയാണെന്നാണ്. അത് അർജുനൻ ഭഗവാനോട് ചോദിക്കുന്ന ചോദ്യമാണ് എന്താണ് എന്നുള്ളത്. അപ്പൊ പറയുന്നത് എന്താണ്? 2 കാര്യങ്ങളാണ് ഏറ്റവും അത്യാവശ്യം. എന്ത് ചെയ്യുക? വളരെ കുറച്ച് ഭക്ഷിക്കുക, മിതമായിട്ടുള്ള ഉറക്കവും. 2 കാര്യം അതിൽ എന്താണ്? ഭക്ഷണവും ഉറക്കവും എന്താണ്? മിതമായിരിക്കണം അല്ലെ. കുറച്ച് കഴിക്കുക, കുറച്ച് ഉറങ്ങുക. കുറച്ചെന്ന് വെച്ചാൽ ആവശ്യത്തിന് മാത്രം. എത്ര മണിക്കൂറാ പറഞ്ഞത് ഹരേ കൃഷ്ണ? എത്ര മണിക്കൂർ? 6 മണിക്കൂർ. 6 മണിക്കൂർ. 6 മണിക്കൂർ. അപ്പൊ അതെല്ലാം ശ്രദ്ധിച്ചോണ്. നമ്മൾ സാധാരണ കേൾക്കാത്ത കാര്യങ്ങൾ വരുമ്പോൾ നോട്ട് ചെയ്ത് എഴുതി വെച്ചോളൂ കേട്ടോ. അത് ഒരു കാര്യം. ശരീരത്തെ നിയന്ത്രിക്കുന്നത് ഉറക്കവും ആഹാരവും. രണ്ടാമത്തത് മനസ്സിന്റെ അല്ലേ സ്ഥിരത വേണം നമുക്ക്. ഏതാണ്? നമ്മൾ ഒരു ഉദ്ദേശത്തോടു കൂടി ഇപ്പൊ നമ്മൾ ഭക്തിശാസ്ത്രം പഠിക്കാൻ വന്നാല് നമ്മൾ ഭക്തിശാസ്ത്രം എങ്ങനെയും പഠിച്ചെടുക്കാം അല്ലെ. അപ്പൊ അതില് നമുക്ക് വരുന്ന വിഘ്നങ്ങളെയൊക്കെ നമ്മൾ എന്ത് ചെയ്യും? തൂത്തെറിയും അല്ലെ. തൂത്തെറിയും. അപ്പൊ അങ്ങനെയാണ്. അതാണ് നമുക്ക് എന്താണ്? ഒരു നിഷ്ഠയോടെ സ്ഥിരതയോടെ അല്ലെ, ഒരു ഡിറ്റർമിനേഷൻ എന്ന് പറയല്ലേ. നമ്മള് ഒരു ഡിറ്റർമിനേഷനോട് കൂടി ഇതെനിക്ക് നേടിയെടുക്കണം എന്ന ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ ഓരോ കാര്യം ചെയ്യാൻ പുറപ്പെടുന്നത്. അപ്പൊ നമ്മൾ ഇവിടെയും ഒരു യോഗസ്ഥനാകാൻ സമാധിസ്ഥനാകാൻ ഉദ്ദേശിക്കുന്ന ഒരു യോഗി എന്താണ്? പകുതി വഴിക്ക് ഉപേക്ഷിച്ച് പോകാൻ പാടില്ല. കാരണം എന്താണ്? ഒരുപാട് പ്രതിബന്ധങ്ങളാണ് അല്ലെ. ശരീരത്തിനെ എല്ലാം പൂർണ്ണമായിട്ട് ഇന്ദ്രിയങ്ങളെയൊക്കെ നിയന്ത്രിക്കുക, പിന്നെ പിടികിട്ടാത്ത മനസ്സിനെ നിയന്ത്രിക്കുക. അതൊക്കെ എന്താണ്? വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പൊ എന്താണ്? സ്ഥിരത വേണം. സ്റ്റെബിലിറ്റി, ഇംഗ്ലീഷിൽ നമ്മൾ പറയുന്ന സ്റ്റെബിലിറ്റി. അപ്പൊ ഇടയ്ക്ക് നിർത്തി പോകാനായിട്ട് പാടില്ല. കാരണം എന്താണ്? നമുക്ക് നമ്മുടെ ദുർവാസാപം അവരെല്ലാം ഉദാഹരണങ്ങൾ ധാരാളം പറയുന്നുണ്ട് അവരെ അല്ലേ. കാരണം എന്താണ്? അവർക്കൊന്നും മനസ്സിനെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കാത്തത് കൊണ്ടാണ്. ദാരംഭയും പിന്നെ അതേപോലെ ആരാണ് ആദ്യം വന്നത്? ഇന്നലെ പറഞ്ഞല്ലോ, ആരാണ് ആദ്യം വന്ന പിന്നെ ദേവലോകത്തിന് ഇന്ദ്രൻ അയച്ചത് ആരെയായിരുന്നു? പേരൊക്കെ മറന്ന? മേനക അല്ലെ. മേനക. അവരെ കാണുമ്പോ ഒന്ന് ഇഷ്ടം വരുന്നു, അല്ലെങ്കിൽ കോപം വരുന്നു. അതൊക്കെ എന്താണ്? മനസ്സിനെ നിയന്ത്രിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് അല്ലെ. അപ്പൊ അവരെന്താണ്? അതുവരെ നേടിയതെല്ലാം തീർന്ന് പിന്നെ 0 ആകും. 0യിൽ നിന്ന് ഒന്നേന്ന് തുടങ്ങണം. അപ്പൊ ഏതോ ഒരു 90% നിന്നപ്പോഴായിരിക്കും ഇന്ദ്രൻ അയച്ച് വീഴ്ച പറ്റിയതല്ലേ. അപ്പൊ 0യിലെത്തി പിന്നെ 0യിൽ നിന്ന് ഒന്നേന്ന് തുടങ്ങണം. അതാണ് അവിടെ വരുന്നത്. അപ്പൊ അതുകൊണ്ട് നമുക്ക് എന്ത് വന്നാലും നമ്മൾ നേടും എന്നുള്ള ഒരു ഉറച്ച മനസ്സോടുകൂടി വേണം പോകാം. പിന്നെ എന്താണ്? നമുക്ക് അവനവന് തന്നെ വിശ്വാസം വേണം. എനിക്കിത് സാധിക്കാം. നമുക്ക് ഏറ്റവും ആവശ്യം അതാണ് അല്ലെ. നമ്മൾ പഠനത്തിന് ഇറങ്ങി തിരിച്ചാലും നമുക്ക് എന്താണ്? ഇതെന്നെ കൊണ്ട് നേടിയെടുക്കാൻ പറ്റും, അല്ലെങ്കിൽ ഞാൻ നേടിയെടുക്കും എന്നുള്ള ഒരു വാശി പോലെ അല്ലെ. എന്ന് വെച്ചാൽ അതാണ് സ്ഥിരത എന്ന് പറയുന്നത്. അത് വേണം. അത് നമ്മളിലുള്ള വിശ്വാസം. പിന്നെ അല്ല, നമ്മളെല്ലാം പറഞ്ഞു തരുന്ന ഗുരുവിന് വിശ്വാസം വേണം അല്ലെ. നമ്മൾ ശ്രീല പ്രഭുപാദരെ എല്ലാം നമ്മൾ വിശ്വസിക്കണം. പിന്നെ അത് കഴിഞ്ഞ് ആരാണ്? അദ്ദേഹം പ്രതിനിധിയാണ്, ഭഗവാന്റെ പ്രതിനിധിയാണ് അല്ലെ. അപ്പൊ ഭഗവാനിലും വിശ്വാസം വേണം. അപ്പൊ ഭഗവാനിൽ വേണം, ഗുരുവിൽ വേണം, നമ്മൾ അല്ലെ തന്നെ വിശ്വസിക്കണം എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഭൗതിക ആഗ്രഹങ്ങൾ ഉപേക്ഷിക്കാനും എല്ലാ ഇന്ദ്രിയങ്ങളെയും
പിന്നെ ഏതാണ് മനസ്സുൾപ്പെടെയുള്ളതിനെയൊക്കെ നിയന്ത്രിക്കാനായിട്ട് നമുക്ക് സാധിക്കും. അർജുനൻ പറയുന്ന, അല്ലയോ കൃഷ്ണ സുഹൃത്തെ, ഗോവിന്ദ, എനിക്ക് ഏതാ നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ, മനസ്സിനെ എനിക്ക് നിയന്ത്രിച്ച് നിർത്താൻ പറ്റത്തില്ല. ഞാൻ കാറ്റിനെ വേണമെങ്കിൽ നിയന്ത്രിക്കാം, എന്നാൽ എൻ്റെ മനസ്സിനെ നിയന്ത്രിക്കാൻ എനിക്ക് സാധിക്കുന്നില്ല എന്ന് അർജുനൻ കൃഷ്ണനോട് പറയുന്നുണ്ട് അല്ലെ. അപ്പൊ അതെന്താ കാര്യം, അങ്ങനെ പറയാൻ കാര്യം എന്താണ്? അദ്ദേഹത്തിന് ഒരുപാട് ദിവ്യ ആയുധങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഒരു വായു അസ്ത്രം ഉപയോഗിച്ചാല് മതി, എന്താണ്, വായുവിനെ, കാറ്റിനെ നിയന്ത്രിച്ച് നിർത്താനായിട്ട് സാധിക്കും. വായു ആണല്ലോ കാറ്റല്ലേ, വായുവിന്റെ മൂവ്മെന്റ് ആണ് കാറ്റായിട്ട് വരുന്നത് അല്ലെ. അപ്പൊ അതിനെ നിയന്ത്രിക്കാൻ വായു അസ്ത്രം മതി, വിൻഡ് അസ്ത്രം മതി. അപ്പൊ അദ്ദേഹം പറയുന്ന എന്താണ്, എനിക്ക് വിൻഡിനെ നിയന്ത്രിക്കാം, മൈൻഡിനെ നിയന്ത്രിക്കാൻ പറ്റത്തില്ല. ആദ്യത്തെ അക്ഷരത്തിലാണ് വ്യത്യാസം. വിൻഡ് എന്ന് പറയുമ്പോൾ WIND അല്ലെ, അതിനെ ഞാൻ നിയന്ത്രിക്കാം. പക്ഷെ അത് തിരിച്ചിടുമ്പോ അതെന്തായിട്ട് മാറും, മൈൻഡായിട്ട് മാറും അല്ലെ. W തിരിച്ചിടുമ്പോ ഏതാ, M ആവും അല്ലെ. അപ്പം മൈൻഡ്, സ്പെല്ലിംഗ് ബാക്കിയെല്ലാം ഒന്ന് തന്നെ. അപ്പം മൈൻഡിനെ കൺട്രോൾ ചെയ്യാൻ എനിക്ക് പറ്റുന്നില്ല. നമുക്ക് തന്നെ അറിയാം, ഇപ്പൊ നിങ്ങൾ ഇവിടെ ഇരിക്കുമ്പോഴും രാധമാതാജിയുടെ മനസ്സ് എവിടെ പോയെന്ന് തോന്നുന്നു. അപ്പൊ അങ്ങനെയാണ്. അപ്പോഴെന്താണ്, നമ്മളെ മനസ്സ്, നമ്മള് വേണ്ടപ്പെട്ടവർ എവിടെയൊക്കെ ഇരിക്കുന്നു, വേണ്ടപ്പെട്ടവരും വേണ്ടപ്പെടാത്തവരും ഒക്കെ എവിടെയാണോ അവിടേക്കൊക്കെ നമ്മുടെ മനസ്സ് ഇതാന്ന് പറയുമ്പോ അല്ലേ, നമ്മ ഒരു സെക്കൻഡിനുള്ളിൽ നമ്മൾ ഭൂലോകം മുഴുവൻ ചുറ്റിയിട്ട് വരും അല്ലേ. അതാണ് നമ്മുടെ മനസ്സ്. അപ്പൊ അർജുനൻ പറയുന്നു, അപ്പൊ അതേപോലെ ഇതാണ്, അതിനെ പിടിച്ചു നിർത്തണമെങ്കിൽ വളരെ ബുദ്ധിമുട്ടാണ്. അതെങ്ങനെ സാധിക്കൂ? വിശ്വാസദാർഢ്യത്തോടുകൂടി, നിശ്ചയേന എന്ന് പറയുന്നു. 25-ാമത്തെ ശ്ലോകത്തില് പറയുന്നുണ്ട്, നിശ്ചയേന എന്ന് പറയുന്നുണ്ട്. അപ്പൊ ആ നിശ്ചയേന നമുക്ക് എന്ത് ചെയ്യാം? വിശ്വാസദാർഢ്യം നമുക്ക് വേണം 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 എന്ന് പറഞ്ഞ് നമ്മൾ ചെയ്യുന്നത് അല്ലേ. അപ്പൊ അതിലൂടെ ഉറച്ച തീരുമാനം അല്ലെ, ഉറച്ച തീരുമാനം. അതിലാണെങ്കിൽ നമുക്ക് നമ്മളെന്താണ്, വ്യാവസായിക ബുദ്ധിയില് മാതാജി, അതെ, ഞാൻ പറയാൻ തുടങ്ങിയതാണ് വ്യവസായാത്മിക ബുദ്ധി അല്ലെ. 2-ാം അധ്യായത്തിൽ നമ്മൾ പഠിച്ചതാണ്. ആ ബുദ്ധിയോട് എന്ത് ചെയ്യണം? തീരുമാനം എടുത്ത് മനസ്സിനെ ഏതാണ്, ആത്മാവിൽ ഉറപ്പിച്ചു നിർത്താനായിട്ട് നമുക്ക് സാധിക്കണം. അപ്പൊ നമ്മൾ നാമം ജപിക്കുമ്പോഴൊക്കെ മനസ്സ് പറന്നു പോകുമ്പോൾ നമ്മൾ എന്താണ്, അതിനെ തിരിച്ചു പിടിക്കണമെന്നാണ് പറയുന്നത്. ഒന്നില് ഭഗവാന്റെ രൂപം, നാമം, ലീല അല്ലെ. നാമം പറയുമ്പോഴാണ് പോകുന്നത്. അപ്പൊ രൂപം, ഗുണങ്ങള്, ലീലകള്, അല്ലെങ്കിൽ ഭഗവാന്റെ ഏതാണ് വേറെ ഏതെങ്കിലും ഒരു കാര്യം നമ്മൾ എന്ത് ചെയ്യുക, അതിലോട്ട് ശ്രദ്ധ വരുമ്പോ നമ്മൾ വീണ്ടും ഭഗവാനില് നാമത്തില് ശ്രദ്ധിക്കുമെന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ ആചാര്യന്മാര്, അനുഭവസ്ഥര് പറയുന്നത് അങ്ങനെയാണ്. അപ്പൊ നമ്മുടെ മനസ്സായോണ്ടെന്താ, അതെന്താണ്, ഇങ്ങനെ ചഞ്ചലമായിട്ടിരിക്കുക അല്ലെ, അറിയാതെ മാറിപ്പോകും, ശ്രദ്ധ മാറിപ്പോകും. അപ്പൊ അതിന് നമ്മൾ ഈ ഏതെങ്കിലും തരത്തില് പിന്നെ ദൃഢനിശ്ചയം, എനിക്ക് നാമം കോൺസെൻട്രേറ്റ് ചെയ്ത് നാമം ജപിക്കണം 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 എന്ന് നമ്മൾ പലവരും പറഞ്ഞ് അതൊരു പ്രാക്ടീസ് ആകാം എന്നാണ്. അപ്പൊ നമ്മൾ അങ്ങനെ ശ്രദ്ധിച്ച് എന്താണ്, നമ്മളെ മനസ്സിനെ പിടിച്ചു കെട്ടി കൊണ്ടുവരണം എന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ പിടിച്ചു കെട്ടി കൊണ്ടുവരണമെങ്കിൽ നമുക്ക് എന്ത് വേണം? വ്യവസായാത്മിക ബുദ്ധി വേണം. അപ്പൊ അതിലൂടെ നമുക്ക് സാധിക്കാം. അപ്പൊ ബുദ്ധിയോടെ മനസ്സിനെ ആത്മാവിൽ ഉറപ്പിക്കാനായിട്ട് നമുക്ക് സാധിക്കും. നമ്മളെപ്പോഴും നമ്മൾ ശരീരം എന്നുള്ള ബോധത്തിലായിരിക്കും അല്ലെ. ആ ശരീരബോധത്തിൽ നിന്ന് ഞാൻ ശരീരമല്ല, ഞാൻ ആത്മാവാണ് എന്ന് എന്താണ്, ആ ബുദ്ധിയോടെ നമ്മൾ മനസ്സിനെ തിരിച്ചു കൊണ്ടുവരിക എന്നാണ്. ഭൗതിക ചിന്തകൾ നമ്മൾ അങ്ങനെ ഒഴിവാക്കണം എന്നാണ് ഇവിടെ പറയുന്നത്. 26-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്, കൃഷ്ണ ശ്ലോക നമ്പർ 28, 26-ാമത്തെ ശ്ലോകത്തില് പറയുന്നു, കുരങ്ങിനെ പോലെ ചഞ്ചലമായ മനസ്സാണ് നിയന്ത്രിച്ച് ആത്മാവിന്റെ നിയന്ത്രണത്തിൽ കൊണ്ടുവരിക. അപ്പൊ കുരങ്ങിന്റെ മനസ്സ് ചഞ്ചലമാണ് എന്നാണ് പറയുന്നത്. അപ്പൊ അത് നമ്മളെന്താണ്, നമ്മുടെ മനസ്സിനെ നമ്മൾ നിയന്ത്രിച്ച് തിരിച്ചു കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക. അപ്പൊ അങ്ങനെയാണ് നമ്മൾ ഇനി മനസ്സിനെ നിയന്ത്രിക്കേണ്ടത് എന്നാണ്. എങ്കിലേ നമുക്ക് ഏതെങ്കിലും അവസ്ഥയിലെത്താൻ പറ്റും. യോഗാരൂഢ അവസ്ഥയിൽ, നമ്മളിപ്പോ യോഗയിൽ നിൽക്കുകയാണ് അല്ലെ, അഷ്ടാംഗ യോഗയില്. അപ്പൊ യോഗ ആരാണ്, രൂഢ അവസ്ഥയിൽ എത്തണമെങ്കിൽ നമ്മളിങ്ങനെ മനസ്സിന് യോഗാരുരുക്ഷുവിൽ നിന്ന് നമ്മൾ ക്രമേണ ഉയർന്ന് സമാധിയിലെത്തിയാല് യോഗ ആരൂഢാണ്. യോഗ ആരൂഢ, അതാണ് യോഗാരൂഢ. ആ തലത്തില് നമ്മൾ എത്തുകയുള്ളൂ.
അപ്പൊ അങ്ങനെ നമ്മൾ ആത്മാവിന്റെ നിയന്ത്രണത്തിൽ മനസ്സിനെ കൊണ്ടുവരണം. ഏതുപോലെ നമ്മൾ നേരത്തെ രഥകൽപ്പ പറഞ്ഞു അല്ലെ, രഥകൽപ്പന അല്ലെ. അപ്പൊ ആ രഥകൽപ്പന ആ തത്വത്തിലൂടെ നമ്മൾ മനസ്സിനെ ആത്മാവില് കേന്ദ്രീകരിക്കുക. അതിന് നമ്മൾ ആര് സഹായിക്കും? ബുദ്ധി സഹായിക്കും അല്ലെ. ബുദ്ധി നമ്മളെ വളരെയധികം സഹായിക്കുന്ന ഒരു ഘടകമാണ്. നമ്മൾ ആവശ്യത്തിന് ബുദ്ധി ഉപയോഗിക്കണം എന്നുള്ളതാണ് ശരിയായിട്ടുള്ള പ്രവർത്തനത്തിന് വേണ്ടി. അടുത്ത മുക്തി അവസ്ഥ എന്ന് പറയുന്ന അത് ശുദ്ധ സത്വഗുണത്തിലെത്തുന്നവരാണ് മുക്താവസ്ഥയിൽ എത്തുന്നത് അല്ലെ. ഇപ്പൊ ത്രിഗുണങ്ങളില് ഏതാ? തമോ ഗുണം, രജോ ഗുണം. തമോ ഗുണത്തിനേക്കാൾ മെച്ചമാണ് രജോ ഗുണം, അതിനേക്കാൾ മെച്ചമാണ് സത്വഗുണം, അതിന് മേളിലാണ് ശുദ്ധ സത്വഗുണം അല്ലെ. ആ ശുദ്ധ സത്വഗുണം എന്ന് പറയുമ്പോഴാണ് നമ്മൾ സമഭാവന, സമചിത്തത എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ. ആ സമഭാവനയും സമചിത്തതയൊക്കെ കിട്ടുന്നത് നമുക്ക് ഏത് തലത്തിലാണ്? ഈ മുക്താവസ്ഥയിലാണ് അല്ലെ. ശുദ്ധ ഭക്തി ശുദ്ധ സത്വഗുണത്തിലാണ്. എന്ന് വെച്ചാൽ ഈ ത്രിഗുണങ്ങൾക്ക് അതീതനായ അവസ്ഥ, ത്രിഗുണാതീതം എന്നാണ് അത് നമ്മൾ പറയുന്നത്. ആ അവസ്ഥയാണ് മുക്തി അവസ്ഥ. അപ്പൊ 27ാമത്തെ ശ്ലോകത്തില് ആത്മാവിലൂടെ നമ്മളിപ്പം മനസ്സിനെ ആത്മാവിൽ കേന്ദ്രീകരിച്ചു അല്ലേ. നമ്മൾ പടിപടിയായിട്ട് ഉയർന്നു വരികയാണ്. നിങ്ങൾ ഉയരുന്നുണ്ടോ? ഹരേ കൃഷ്ണ, ഉയരുന്നുണ്ടോ? നമ്മളിപ്പോ ആത്മാവില് മനസ്സിനെ പിടിച്ചു നിർത്തിയിരിക്കുകയാണ് അല്ലേ. അപ്പൊ ആ ആത്മാവിലൂടെ എന്താണ്? ഭഗവാനിൽ മനസ്സുറപ്പിച്ച് യോഗി അതീന്ദ്രിയ ആനന്ദത്തിന്റെ ഉന്നത അവസ്ഥയിലെത്തി ഗുണത്തിൽ ഭഗവാനോട് തുല്യനാണെന്ന് മനസ്സിലാക്കി ഗുണാതീതൻ ആകുന്നു. അപ്പൊ ഇദ്ദേഹം ഇപ്പൊ എന്താണ്? ഏതാണ് സത്വഗുണ അവസ്ഥയിലെത്തിയപ്പോ അദ്ദേഹത്തിന് ഏതൊക്കെ സാധിക്കുന്ന? ഗുണത്തിൽ ഞാൻ ഭഗവാനോട് തുല്യനാണ് എന്നും, അതായത് ഗുണാതീതനായി ത്രിഗുണങ്ങളൊന്നും എന്നെ ബാധിക്കുന്നില്ല, ഭഗവാനെയും ബാധിക്കുന്നില്ല അല്ലെ. അപ്പൊ ഭഗവാനിൽ നിന്നാണ് ഇതുണ്ടാകുന്നത് എങ്കിലും ഭഗവാൻ ഗുണങ്ങൾക്ക് അതീതനാണ്. അപ്പൊ ഇന്ദ്രിയങ്ങളും ഭഗവാന്റേതാണ് സൃഷ്ടിയെങ്കിലും ഭഗവാൻ ഇന്ദ്രിയാതീതനാണ്. അപ്പൊ ഈ ശുദ്ധ സത്വഗുണത്തിലെത്തിയ ആള് ഇപ്പൊ ഏതാണ്? ഗുണാതീതനും പിന്നെ ഏതാണ്? ഇന്ദ്രിയ അതീതനുമായിട്ടുണ്ടല്ലേ. അപ്പൊ ആത്മാവ് മാത്രമേ ഉള്ളൂ. ഇപ്പൊ ശരീരം അദ്ദേഹത്തിന് ഇല്ല. കാരണം എന്താ? ഞാൻ ആത്മാവാണെന്ന് അദ്ദേഹത്തിന് ഉറച്ചു വിശ്വസിക്കാനായിട്ട് ഇപ്പൊ സാധിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെ വരുമ്പോ അദ്ദേഹം പുണ്യ പാപ കർമ്മ ഫലങ്ങളിൽ നിന്നും മോചിതനാകുന്നു. കാരണം എന്താണ്? ഇന്ദ്രിയങ്ങളെ കുറിച്ച് ഇപ്പൊ ചിന്തയേ ഇല്ല അല്ലേ. പിന്നെ എന്താണ്? കർമ്മങ്ങൾ ചെയ്യുന്നോ? ഇല്ല. അദ്ദേഹം കർമ്മങ്ങളും ചെയ്യുന്നില്ല. പ്രത്യാഹാര അവസ്ഥയിലാകുമ്പോ പിന്നെ കർമ്മങ്ങളും ചെയ്യുന്നില്ല. അപ്പൊ കർമ്മങ്ങൾ ചെയ്യുന്നില്ല, അതുകൊണ്ട് തന്നെ എന്ത് വരുന്നില്ല? പുണ്യപാപ ഫലങ്ങളൊന്നും അദ്ദേഹത്തിന് ഇല്ല. പിന്നെ അദ്ദേഹത്തിന് ഇപ്പൊ ഇന്ദ്രിയം എന്നുള്ള ഒരു കാര്യത്തെക്കുറിച്ച് അദ്ദേഹത്തിന് ചിന്തയില്ല. അതുകൊണ്ട് എന്താണ്? അദ്ദേഹത്തിന് ഗുണങ്ങൾക്കും അതീതനായിട്ട് മാറി. അപ്പൊ ഇപ്പൊ എന്താണ്? പുണ്യപാപ കർമ്മ ഫലങ്ങളൊന്നും അദ്ദേഹത്തെ ബാധിക്കുന്നില്ല. എല്ലാത്തിൽ നിന്നും അദ്ദേഹം മോചിതനായി എന്നാണ് ഇവിടെ പറയുന്നത്. അടുത്ത് പറയുന്ന പരമാത്മ സാക്ഷാത്കാര അവസ്ഥയാണ് പറഞ്ഞത്. ഇപ്പൊ ഇത് ഭൂത അവസ്ഥയാണ്. ഈ 27ാമത്തെ ശ്ലോകത്തിൽ നമ്മൾ പറഞ്ഞ ശുദ്ധ സത്വഗുണത്തിൽ എത്തുന്നത് ബ്രഹ്മഭൂത അവസ്ഥ. അടുത്ത് ബ്രഹ്മ സംസ്പർശ തലം. ബ്രഹ്മ സംസ്പർശ തലം എന്നാണ് അടുത്തതിനെ പറയുന്നത്. അതാണ് പരമാത്മ സാക്ഷാത്കാരം എന്ന് പറയുന്നത്. അപ്പൊ അതെങ്ങനെ സാധിക്കുന്നു? നിരന്തര പരിശീലനത്തിലൂടെ നിയന്ത്രിത ആത്മാവായ യോഗി. ഇപ്പൊ ആത്മാവിനെ അദ്ദേഹം അതാണ് ബോഡി, ശരീരമല്ല, ഞാൻ ആത്മാവാണെന്നുള്ള ചിന്ത അദ്ദേഹത്തിന് വന്നു കഴിഞ്ഞു അല്ലെ. അപ്പം ആത്മാവിനെ അദ്ദേഹത്തിന് നിയന്ത്രിക്കാനായിട്ട് സാധിക്കുന്നു എന്നാണ്. അങ്ങനെ നിയന്ത്രിത ആത്മാവായ യോഗി എല്ലാ ഭൗതിക മാലിന്യങ്ങളിൽ നിന്നും മുക്തി നേടി. അതിനെ പറയുന്നത് വിഗത കൽമഷഃ. ശ്ലോകത്തിൽ പറയുന്ന വാക്ക് വിഗത കൽമഷഃ. എല്ലാ കൽമഷങ്ങളും മാലിന്യങ്ങളും നീങ്ങി എന്നാണ് അതിന് അർത്ഥമാക്കുന്നത്. എന്ത് മാലിന്യങ്ങൾ? ഭൗതികമായിട്ടുള്ള മാലിന്യങ്ങൾ, പാപ പുണ്യ ഫലങ്ങളെല്ലാം മാറി പരമാത്മാവുമായി ബന്ധത്തിൽ, അതായത് സംസ്പർശം, പരമാത്മാവുമായിട്ട് സ്പർശനത്തിൽ അല്ലെ. അപ്പൊ പരബ്രഹ്മത്തെ പരമാത്മാവിനെ ദർശിക്കാനായിട്ട് സാധിക്കുന്നു. അപ്പൊ പരമാത്മാവുമായി ബന്ധത്തിൽ എത്തി പരമാനന്ദം അനുഭവിക്കുന്നു. അതാണ് ബ്രഹ്മ സംസ്പർശ തലം എന്ന് പറയുന്നത്. അവിടെ എത്തുമ്പോൾ അയാൾ ആരായിട്ട് മാറുന്നു?
ജീവൻ മുക്തൻ. ഈ ഭൗതിക ലോകത്തിരിക്കുകയാണെങ്കിലും അദ്ദേഹം എന്തല്ല, ഭൗതിക ലോകത്തിലല്ല, അല്ലെ? അതാണ് ജീവൻ മുക്തൻ എന്ന് പറയുന്നത്. ആ അവസ്ഥയാണ് ജീവൻ മുക്തൻ. ഈ ജീവിതത്തിൽ തന്നെ അദ്ദേഹത്തിന് എന്ത് നേടാൻ സാധിച്ചു? മുക്തി നേടാനായിട്ടും സാധിച്ചു. അപ്പൊ ജീവൻ മുക്തൻ എന്ന് പറയുമ്പോൾ ഏതാണ്? ഈ ഭൗതിക ലോകത്ത് നിന്ന് അദ്ദേഹത്തിന് ആ ജീവിതത്തിൽ തന്നെ എന്ത് നേടി? അദ്ദേഹത്തിന്റെ ആത്മാവിന് മുക്തി നേടാനായിട്ട് സാധിച്ചു. കാരണം എന്താ? ഇപ്പൊ അദ്ദേഹം ആരുമായിട്ട് ബന്ധത്തിൽ ഏർപ്പെട്ടു? ഭഗവാനുമായിട്ട്, അല്ലെങ്കിൽ ആരെയാണ് ഉദ്ദേശിച്ചത്? എന്താ ആത്മാവുമായിട്ട്, സുപ്രീം സോൾ, അല്ലെ? ആ സുപ്രീം സോളുമായിട്ട് ബന്ധത്തിൽ ഏർപ്പെട്ടപ്പോ പിന്നെ ആരല്ല അദ്ദേഹം ഈ ലോകത്തിലെ വാസി അല്ലാതാവുന്നു, അല്ലെ? അപ്പൊ അദ്ദേഹം അങ്ങനെ മുക്തനായി എന്ന് പറയുന്നു. അപ്പൊ ഇത് അഷ്ടാംഗ മാർഗയിലൂടെ നമ്മൾ ക്രമേണ ഉയർന്ന് വന്ന് സമാധിസ്ഥനായതാണ് പറയുന്നത്. പ്രഭുപാദരും പറയുന്നു, ഭഗവാനും പറയുന്നു, ശ്രീകൃഷ്ണനും പറയുന്നു, നിങ്ങൾ ഇത്രയൊന്നും ബുദ്ധിമുട്ടണ്ട. യഥാർത്ഥത്തില് ഭക്തിയോഗ ചെയ്താൽ മതി. എന്ത് സാധിക്കാം? നമുക്ക് എന്താണ് എളുപ്പത്തിൽ എവിടെ എത്താം? ഭഗവാനെ പ്രാപിക്കാനായിട്ട് നമുക്ക് സാധിക്കും. ആത്മസാക്ഷാത്കാരം സാധിക്കും. നമ്മൾ കൃഷ്ണാവബോധത്തിൽ എന്ത് ചെയ്യുക? ഭഗവാനെ നമ്മൾ മനസ്സിൽ കൊടിയിരുത്തി, അല്ലെ? രൂപം, ഭാവം, ഏതാണ് ലീലകൾ, ഇതെല്ലാം നമ്മള് നമ്മുടെ ഹൃദയത്തിൽ ഉൾക്കൊണ്ട് എന്ത് ചെയ്യുക? ശാസ്ത്രത്തിലൂടെയും ശാസ്ത്ര പഠനത്തിലൂടെയും സാധനകളിലൂടെയും ഭക്തിയുത സേവനം എന്ന സാധനയിലൂടെയും ഗുരുവിൽ നിന്നും അദ്ദേഹത്തിന്റെ നിർദ്ദേശങ്ങൾ പാലിച്ചും, അല്ലെ, നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. ഈ ഏതവസ്ഥ പറഞ്ഞ ബ്രഹ്മസംസ്പർശ അവസ്ഥ, അല്ലെ? ആ അവസ്ഥയില് നമുക്ക് എത്തിച്ചേരാം. ഇത്രയും നമ്മൾ കഷ്ടപ്പെടണ്ട എന്നാണ് ഭഗവാൻ പറയുന്നത്. ശ്രീല പ്രഭുപാദരും ഭാവാർത്ഥത്തിൽ അത് വളരെയധികം വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഭഗവത് സേവനത്താൽ ഒരു ഭക്തന് എന്ത് സാധിക്കും? ഗുരുവിന്റെയും ഭഗവാന്റെയും കാരുണ്യം കൊണ്ട് എളുപ്പത്തിൽ നേടാവുന്നതേ ഉള്ളൂ. ഏതവസ്ഥ? ഈ ബ്രഹ്മ സംസ്പർശ അവസ്ഥ എന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. അപ്പോ നമ്മൾ അടുത്ത 29-30 ശ്ലോകങ്ങളിലെത്തുന്നു. ഇവിടെ ഇത് പ്രഭുപാദരും അതേപോലെ തന്നെ ഗുരുക്കന്മാരും ഒക്കെ ഏതിനു വേണ്ടിയിട്ടാ പറയുന്നത്? ഈ എല്ലാ ജീവജാലങ്ങളുടെയും സുഖത്തിനും ദുഃഖത്തിനും തന്നോട് അദൃശ്യനായിരിക്കണ്ട് സമഭാവനയോട്. അത് അടുത്ത 32-ലാണ് വരുന്നത്. ഹരേ കൃഷ്ണ. ഇവിടെ പലതും മറിഞ്ഞിരിക്കുക, അല്ലെ? ഹരേ കൃഷ്ണ. അതുകൊണ്ട് ഇതൊന്നും ശരിക്കും വായിച്ചെടുക്കാനും പറ്റത്തില്ല. നമ്മളല്ലെങ്കിൽ അത്രയ്ക്ക് ഇവിടെ കാണാം, അത്രയ്ക്ക് നമ്മൾ സൂക്ഷിച്ചു നോക്കണം. അടുത്ത 29 മുതൽ 30 വരെയുള്ള കാര്യം നമുക്ക് പറഞ്ഞിട്ട് അങ്ങോട്ട് പോകാം. ഹരേ കൃഷ്ണ. 29 ഇത് കിടക്കുന്ന എന്താ? ഒരു യഥാർത്ഥ യോഗി ജീവികളിലും എന്നെ കാണുന്നു, അയാൾ സർവ്വജീവികളെയും എന്നിലും കാണുന്നു. ആത്മസാക്ഷാത്കാരം സിദ്ധിച്ചവൻ പരമപുരുഷനായ എന്നെ എവിടെയും കാണുന്നു. അപ്പൊ പ്രഹ്ലാദന്റെ അടുത്ത് പിന്നെ ഹിരണ്യകശിപു ചോദിച്ചു, നിന്റെ ദൈവം എവിടെയാണ് എന്ന് ചോദിച്ചപ്പോ പറഞ്ഞ് എല്ലായിടത്തും ഉണ്ട്, അല്ലെ? സർവവ്യാപിയാണ്. അപ്പൊ ഈ തൂണിലുണ്ടോ എന്ന് ചോദിച്ചാണ് തൂണിനെ വെട്ടിയത്, അല്ലെ? അപ്പോഴാണ് ആര് പുറത്തു വന്നത്? പുറത്ത് ആര് ചാടിയത്? ഭഗവാൻ നരസിംഹ രൂപത്തിൽ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടതല്ലേ? അപ്പൊ അദ്ദേഹം എവിടെയും ഉണ്ട് എന്നുള്ളതാണ്. അപ്പൊ അതാ കാര്യമാണ് ഇവിടെ പറയുന്നത്. എല്ലാത്തിലും എന്നെ കാണാൻ സാധിക്കും എന്നാണ് ഇവിടെ പറയുന്നത്, അല്ലെ? സർവ്വജീവികളെയും എന്നിൽ കാണാം. പിന്നെ ഏതാണ്? ഞാൻ എല്ലാത്തിലും കാണുന്നു, അല്ലെ? എന്നെ എവിടെയും കാണാം എന്നാണ്. അപ്പൊ സർവ്വജീവികളിലും കാണും. നമ്മൾ കണ്ടു, ആന, കരടി, പുലി, അല്ലെ? ചണ്ടാളൻ, പട്ടി, പൂച്ച, മനുഷ്യർ എല്ലാവരിലും കണ്ടു, അല്ലെ? അപ്പൊ എവിടെയും എന്നെ കാണാൻ പറ്റും എന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. നമുക്ക് നേരെ അതൊന്നും കാണാൻ പറ്റുന്നില്ല, അതാണ്. അപ്പോ അടുത്ത 29-30 പറയുന്നത് ഒരു യഥാർത്ഥ യോഗിയുടെ വീക്ഷണം എന്തായിരിക്കും? ഔട്ട്ലുക്ക് എന്താണ് ഒരു യഥാർത്ഥ യോഗി കാണുന്നത് എന്ന് പറയുന്നത്? അപ്പൊ അദ്ദേഹം ആരാണ്? ഭഗവാൻ ആരായിട്ട് വിഭുവായിട്ട് കാണുന്നു. ആ കാര്യമാണ്, അല്ലെ? ഭഗവാൻ വിഭുവായിട്ടാണ് എല്ലാ ജീവികളിലും, അതായത് അണുരൂപത്തിൽ, അല്ലെ? അണുരൂപത്തിൽ എല്ലാ ജീവികളിലും കാണുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. ഭഗവാനെ എല്ലായിടത്തും കാണുന്നു, പ്രഹ്ലാദൻ കണ്ടതുപോലെ തന്നെ. അപ്പൊ നമ്മൾ പല രൂപത്തിൽ കാണും. നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട രൂപം കൃഷ്ണരൂപമാണ്, അല്ലെ?
അപ്പൊ നമ്മൾ പല രൂപത്തിൽ ഭഗവാൻ പല പല അവതാരങ്ങൾ എടുത്തു അല്ലെ, ആവശ്യം എന്താണെന്ന് വെച്ചാൽ അതിനനുസരിച്ച് മത്സ്യം, കൂർമ്മം, വരാഹം അല്ലെ, നരസിംഹം, അങ്ങനെ എണ്ണിയാൽ ഒടുങ്ങാത്ത അവതാരങ്ങളാണ് ഭഗവാനുള്ളത് അല്ലെ. നമ്മൾ 10, 15, 24 കൊണ്ടൊക്കെയാണ് നമ്മൾ ഭാഗവതത്തിന്റെ ആദ്യത്തെ ഇതിലൊക്കെ പഠിച്ചായിരുന്നു അല്ലെ, 1-ാം സ്കന്ധത്തിൽ ആദ്യത്തെ അധ്യായങ്ങളിൽ 24 അവതാരങ്ങളെ കുറിച്ച് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പൊ ഭഗവാന്റെ അവതാരങ്ങളൊക്കെ എണ്ണിയാൽ ഒടുങ്ങാത്ത, നമുക്ക് ഏറ്റവും ഇഷ്ടം ഏതാണ്? കൃഷ്ണരൂപം അല്ലെ, ശ്യാമസുന്ദര രൂപമാണ് നമുക്ക് എല്ലായിടത്തും ഇഷ്ടം. അപ്പൊ പറയാ, എവിടെ തിരിഞ്ഞെന്ന് നോക്കിയാലും അവിടെ എല്ലാം ഏതാ കാണുന്നത്? പ്രഹ്ലാദൻ ഏതാ കണ്ട്? കൃഷ്ണരൂപം മാത്രമേ കണ്ടുള്ളൂ എന്നാണ് പറയുന്നത് അല്ലെ. അപ്പൊ ഇലകളാണെങ്കിലും വൃക്ഷങ്ങളാണെങ്കിലും പിന്നെ മൃഗങ്ങളാണെങ്കിലും എല്ലാ ജലജീവിയാണെങ്കിലും ഏത് തലത്തില് അഗ്നിയിലും ജീവികളുണ്ട്, അവർക്ക് അതിനനുസരിച്ചുള്ള ശരീരമായിരിക്കും കിട്ടുക അല്ലെ. എവിടെയാണെങ്കിലും ഭഗവാന് നമുക്ക് കാണാൻ സാധിക്കും. അവിടെയൊക്കെ നമുക്ക് എന്ത് വേണം എന്നുള്ളത് വിശ്വാസം വേണം. ഭഗവാനിലും ഗുരുവിലും എല്ലാം ശാസ്ത്രങ്ങളിലും വിശ്വാസമുണ്ടെങ്കിൽ നമുക്ക് എവിടെയും ഭഗവാന് കാണാനായിട്ട് ഭക്തി, അതിന് വിശ്വാസം എന്ന് പറയുമ്പോ ഭക്തി അല്ലെ. അപ്പൊ അതുണ്ടെങ്കിൽ നമുക്ക് എവിടെയാണെങ്കിലും കാണാം. ശത്രുവിലും ആരെ കാണും? പരമാത്മാവിനെ കാണാം അല്ലെ. മിത്രത്തിലും പരമാത്മാവിനെ കാണാം. അപ്പൊ ആരിലും കാണാം. അപ്പൊ യശോദ മാതാവ് വാ തുറന്നപ്പോ എന്താ കണ്ടത്? ബ്രഹ്മാണ്ടം മൊത്തം കണ്ടു അല്ലെ. അപ്പൊ ബ്രഹ്മാണ്ടം കണ്ടു, അവിടെ പല പല ഗ്രഹങ്ങൾ ഇങ്ങനെ ഒഴുകി നടക്കുന്നത് കണ്ടു അല്ലെ. പിന്നെ ഏതാണ്? നമ്മുടെ ഭൂമി കണ്ടു. പിന്നെ എന്ത് കണ്ടു? വൃന്ദാവനം കണ്ടു. തന്നെയും അവിടെ കണ്ടു അല്ലെ. ഭഗവാന് ആയിട്ട് ഇരിക്കുന്ന യശോദ മാതാവിനെയും കണ്ടു. നമുക്കറിയാലോ, മണ്ണ് ഞാൻ തിന്നില്ല എന്ന് പറഞ്ഞ് വാ തുറന്ന് കാണിച്ചതല്ലേ. അപ്പൊ എന്താണ്? ഇതെല്ലാം തമ്മിൽ ബന്ധപ്പെട്ടതാണ്. അപ്പൊ യശോദ മാതാവും ശ്രീകൃഷ്ണനും ഇരിക്കുന്നത് എവിടെയാണ്? വൃന്ദാവനാണ്. വൃന്ദാവനം എവിടെയാണ്? ഭൂമിയിൽ വരുന്നു. ഭൂമി ഏതാ? പ്ലാനറ്റ്സുകളിൽ ഒന്നല്ലേ. ആ പ്ലാനറ്റ്സ് എന്ന് പറയുന്ന ഏതാണ്? പ്രപഞ്ചത്തിൽ ഒന്നാണ് അല്ലെ. ആ പ്രപഞ്ചം ഏതിലാണ്? ബ്രഹ്മാണ്ടത്തിൽ ഒന്നാണ് അല്ലെ. അങ്ങനെ പല പല ബ്രഹ്മാണ്ടങ്ങളാണ് കാണുന്നത് അല്ലെ. അപ്പൊ എല്ലായിടത്തും ആരുണ്ട്? പല പല ബ്രഹ്മാണ്ടങ്ങളാണ് അല്ലെ. എണ്ണാൽ ഒടുങ്ങാത്ത ബ്രഹ്മാണ്ടങ്ങളുണ്ട്. എന്ന് വെച്ചാൽ ഭഗവാന്റെ ഏതാണ്? ഈ രോമത്തിൽ നിന്ന് അല്ലെ, ശരീരത്തിലെ രോമത്തിൽ ഉച്ഛ്വാസം ചെയ്യുമ്പോഴും ബ്രഹ്മാണ്ടങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നു എന്നാണ്. അപ്പൊ അതിന് കണക്കില്ല. ഇതിലെല്ലാം ആരുണ്ട്? ഭഗവാനുണ്ട്. നമ്മുടെ ഉള്ളില് പരമാത്മാ രൂപത്തിലും ഉണ്ട് അല്ലെ. പിന്നെ നമ്മൾ ആരായിട്ടാണ് വരുന്നത്? ഭഗവാന്റെ ഒരു അംശമായിട്ടുള്ള ആയിട്ട് നമ്മള് കാണണം അല്ലെ. അപ്പൊ എല്ലാത്തിലും ആര് കാണാൻ സാധിക്കാം? ആരെ കാണും? നമ്മൾ വിഭൂതി യോഗയിലൊക്കെ പഠിച്ചു അല്ലെ, ഇനി പഠിക്കുകയും ചെയ്യും അല്ലെ. വിശ്വരൂപം വിഭൂതി യോഗയിലൊക്കെ ഭഗവാനെ എല്ലാത്തിലും കാണുന്നു. നമ്മൾ കുടിക്കുന്ന ജലത്തിലും എന്തുണ്ട്? ഭഗവാനാണ്. ജലത്തിന്റെ രുചി അല്ലെ, രുചി എന്ന് പറയുന്നത് ഭഗവാനാണെന്നാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. അപ്പോ ഈ ഉന്നത ഭഗവാനെ ഇങ്ങനെ ദർശിക്കാൻ സാധിക്കുന്ന ഒരു യോഗി എല്ലാത്തിലും സമഭാവന കാണും എന്നാണ് പറയുന്നത്. സമഭാവന, അതാണ് അവിടെ എല്ലാവരെയും തുല്യരായിട്ട് കാണാനായിട്ട് സാധിക്കും. എല്ലാത്തിലും പരമാത്മാവുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നു. അങ്ങനെ ഒരു യോഗിക്ക് ഭഗവാനെയും ഈ ഭഗവാൻ യോഗിയെയും ഒരിക്കലും നഷ്ടമാവില്ല എന്നാണ് പറയുന്നത്. എല്ലാത്തിലും ഭഗവാനെ കാണാൻ പറ്റുന്ന ഒരു യോഗിയെ ഒരിക്കലും ആര് കൈവിടില്ല? ഭഗവാൻ കൈവിടില്ല അല്ലെ. അങ്ങനത്തെ യോഗിക്ക് എവിടെയും ഭഗവാനെ കാണാനും സാധിക്കും. അപ്പൊ ഭഗവാനെ യോഗിക്ക് നഷ്ടമാവില്ല. പിന്നെ യോഗിക്ക് നഷ്ടമാകത്തില്ല, യോഗിയെ ഭഗവാന് നഷ്ടമാകത്തില്ല. രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും വരും അല്ലെ. മനസ്സിലാകുന്നുണ്ടോ? അതാണ് യഥാർത്ഥ, ആ യോഗിയാണ് യഥാർത്ഥ കൃഷ്ണ പ്രേമം ലഭിച്ച യോഗി. അപ്പം രാധാറാണിയും അതേ ഗോപികമാരെ പോലെ കൃഷ്ണ പ്രേമം ലഭിച്ച യോഗി അതാണ്. നമുക്കറിയാമല്ലോ, ഭഗവാന് തലവേദന വന്നപ്പോ നമ്മുടെ ഭക്തയുടെ പാദധൂളിയ നെറ്റിയില് തേച്ചാല് തലവേദന മാറുമെന്ന് പറയുന്ന കഥ അല്ലേ. അപ്പൊ രുക്മിണി ദേവി ഒരു ദിവസം ചോദിച്ചു, ഞങ്ങളെക്കാൾ കൂടുതൽ ഇഷ്ടം ഗോപികമാരെ രാധയാണല്ലോ, അതെന്താന്ന് ചോദിച്ചു. അപ്പൊ ഭഗവാൻ ഒന്നും പറഞ്ഞില്ല. കുറച്ച് കഴിഞ്ഞപ്പോ ഭഗവാൻ എന്തോന്ന് തലവേദന വന്ന്. അപ്പൊ അയ്യോ, എല്ലാവരും ഓടി വന്നു അല്ലെ. അന്തപുരവാസികളെല്ലാം ഓടി വന്നു. അയ്യോ, എന്താ പറ്റിയത് എന്ന് ചോദിച്ചിട്ട് അപ്പൊ പറഞ്ഞു, തലവേദന. എന്താ മരുന്ന്? അത് ഏതെങ്കിലും ഭക്തയുടെ പാദധൂളി, മണ്ണ് അല്ലെ, പാദത്തിലെ മണ്ണ് പുരട്ടിയാൽ മതി തലവേദന മാറും. അയ്യോ, അതെങ്ങനെ സാധിക്കുക? ഇപ്പൊ കാലില് ധൂളി തരുന്നത് ഭഗവാന്റെ നെറ്റിയിൽ പുരട്ടാൻ നരകത്തിൽ പോകത്തില്ലേ അല്ലെ.
എന്ന് പറയുകയാണ്. അപ്പൊ എന്താ പറയുന്നത്? ആ ഭഗവാൻ ഒന്നും പറഞ്ഞില്ല, ശ്രീകൃഷ്ണ ഒന്നും പറഞ്ഞില്ല. ഈ വാർത്ത എവിടെ എത്തി? ഗോപികമാരുടെയും രാധയുടെയും ചെവിയിലെത്തി. അവര് ഓടി വന്ന് എന്താണ്, രാധ എന്ത് ചെയ്തു? തന്റെ പാദത്തിലെ ധൂളി എന്ത് ചെയ്തു? ഭഗവാന്റെ നെറ്റിയിൽ പുരട്ടുകയും ഭഗവാനും തലവേദന മാറുകയും ചെയ്തു. അപ്പൊ എന്താണ്, താൻ എവിടെ പോകും എന്നുള്ളതല്ല ശരിയായിട്ടുള്ള ഒരു ഭക്ത അല്ലെങ്കിൽ ഭക്തൻ ചിന്തിക്കുന്നത്, അല്ലെ? ഭഗവാനെ തൃപ്തിപ്പെടുത്തുക, അതാണ്. അപ്പൊ ആർക്ക് മനസ്സിലായി? രുക്മിണി ദേവിക്ക് എന്താണ് താനും രാധയും തമ്മിലുള്ള വ്യത്യാസം എന്ന് മനസ്സിലായി. അപ്പൊ രുക്മിണി ദേവിയും മറ്റുള്ളവരും എന്താ വിചാരിച്ചത്? ഞങ്ങൾ നരകത്തിൽ പോകത്തില്ലേ എന്നാണ് വിചാരിച്ചത്. അതേസമയം ഗോപികമാര് രാധയും എന്താ വിചാരിച്ചത്? ഞങ്ങൾ എവിടെ പോയാലും വേണ്ടില്ല, ഭഗവാന്റെ തലവേദന മാറണം, തൃപ്തിപ്പെടുത്തണം. അതാണ് ശരിക്കുള്ള ഭക്തൻ. അവര് പറയുന്ന ഏതാണ്? നരകത്തിൽ പോയാലും വേണ്ടില്ല, എന്ത് കിട്ടിയാൽ മതി? ഭഗവാനെ തൃപ്തിപ്പെടുത്തിയാൽ മതി. അപ്പൊ യഥാർത്ഥ കൃഷ്ണപ്രേമം എന്ന് പറയുന്നത് ഏതാണ്? ഭഗവാനെ വിട്ടുപിരിയാൻ വയ്യാത്ത അവസ്ഥയിൽ എത്തുന്നതാണ്. അപ്പൊ അർജുനനും പാണ്ഡവരും ഇതാണ്, ഭഗവാൻ പോയെന്ന് അറിഞ്ഞപ്പോ എന്ത് ചെയ്തു? ഇനി ഇവിടെ നമ്മൾ ജീവിച്ചിരിക്കണ്ട, അല്ലെ? അവരങ്ങനെയാണ് മഹാപ്രസ്ഥാനത്തിന് ഇറങ്ങി തിരിച്ചതല്ലേ? ഹിമാലയത്തിലേക്ക് നടക്കാൻ തുടങ്ങിയത്. ഓരോരുത്തരായിട്ട് വഴിയിൽ വീഴുകയും ഒക്കെ സംഭവിക്കുന്ന അതാണ് മഹാപ്രസ്ഥാനം, അല്ലെ? ഇപ്പൊ എന്താ കാണിക്കുന്ന? ശുദ്ധ ഭക്തരങ്ങനെയാണ്. അപ്പൊ ഭഗവാനെ വിട്ടുപിരിയാൻ വയ്യാത്ത വിധം അവര് ഭഗവാനുമായിട്ട് പ്രേമബന്ധത്തിൽ ഏർപ്പെടുന്നു. അതാണ് ശരിയായിട്ടുള്ള ഭക്തി. പഞ്ചകൽപ്പത രൂപശ്ച കൃപാ സിന്ധുഭേവച പതിദാന പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദ കീ ജയ. ശ്രീല പ്രഭുപാദർ കീ ജയ. ഗുരു മഹാരാജ് കീ ജയ. ഗൗരമിഠായ പ്രേമാനന്ദേ. ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ രാമ ഹരേ രാമ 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 ഹരേ രാമ ഹരേ. ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ കൃഷ്ണ ഹരേ. ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ രാമ ഹരേ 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 രാമ ഹരേ ഹരേ രാമ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഹരേ